Hare Ram Krishna, Ram Hare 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 Krishna Krishna Hare Krishna Hare Hare Ram Rama, Hare Rama, Hare Krishna Rama Rama, Hare Hare Ram Rama, Hare Ram Ram Hare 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 Krishna, Hare Krishna, Hare Krishna Ram Hare Ram Hare Hare Hare. Krishna Hare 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 Ram Hare Hare Ram Hare Hare Krishna Krishna Hare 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 Rama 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 Hare Hare Krishna Hare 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 Ram Hare Ram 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 Hare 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 Krishna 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 Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Holy Hare Name Rama, Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. Hare Krishna, Prabhuji, Pranam. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിദം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താം സഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. നമ്മള് 5ാമത്തെ ശ്ലോകം വരെ എടുത്തു കഴിഞ്ഞല്ലേ അല്ലേ? അല്ലേ കൃഷ്ണോത്തമ യോഗത്തില് 5 വരെ എത്രയായത് ഓർമ്മയുണ്ടോ? 5ാമത്തെ ശ്ലോകം വരെ അല്ലേ എടുത്തത്? ഞാൻ പറഞ്ഞു കേൾക്കണില്ലേ? 5 കഴിഞ്ഞില്ല? എല്ലാത്തും 5 കഴിഞ്ഞല്ലോ. 5 കഴിഞ്ഞു. 6ാമത്തെ തൊട്ട് എടുക്കണം അല്ലേ? ഹരേ കൃഷ്ണ. 6ാമത്തെ ശ്ലോകം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. സത്യത്തില് ഈ ഒരു ശ്ലോകത്തിലാണ് ഭഗവാൻ ബാക്കി എല്ലാതും പല ഉപദേശങ്ങളും പല കാര്യങ്ങളും പറയുമ്പോ ഈ ഒരു ഈ ശ്ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്ലോകത്തിലാണ് ഭഗവാന്റെ സ്ഥലം അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരുന്ന ഒരേ ഒരു ശ്ലോകം ഇത് മാത്രമേ ഉള്ളൂ ഭഗവതിയില്. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ശ്ലോകത്തിന്. ഭാസതേ സൂര്യ ന ശശാങ്കോ ന പാവക യത് ഗതോ ന നിവർത്തന്തെ തഥാമ പരമം മമ.
പരമമായ എന്റെ ആവാസസ്ഥാനത്തെ ഭഗവാൻ പറയാണ്, പരമമായ എന്റെ ആവാസസ്ഥാനത്തെ സൂര്യചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. എന്റെ പരമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രമോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല. ഈ ഭഗവതിയിൽ ഈ ഒരൊറ്റ ശ്ലോകത്തിന്റെ ഈ ഒരു ശ്ലോകം മാത്രമാണ് ഭഗവാന്റെ ആവാസ സ്ഥലത്തെ പറ്റി പറയണത്. ഞാനൊരു ലോകമുണ്ടെന്ന് ഭഗവാൻ പറയാണ്. ആ ലോകത്തിന്റെ പ്രത്യേകത ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് സൂചിപ്പിച്ചു തരാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലമല്ല എന്ന് പറയാണ്. കാരണം നമ്മളുള്ള സ്ഥലത്ത് എന്തൊക്കെ ഉണ്ടാവും? സൂര്യനും ചന്ദ്രനും ഉണ്ടാവും, അല്ലെ? വെളിച്ചുണ്ടാവും, വെളിച്ചം ഇരുട്ടൊക്കെ ഉള്ള കാര്യമുള്ള സ്ഥലമാണ്. അവിടെ ഇതൊന്നുമില്ല എന്നാ പറയുന്നത്. അവിടെ വെളിച്ചോ ഇരുട്ടോ ഇതൊന്നുമില്ല. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്ഥലമല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ചെന്നെത്തിയവർ, അപ്പൊ അവിടെ ചെന്നെത്താം. ഇതാണ് ഭഗവതിയിലെ പല പോയിന്റ്സുകൾ. പല സ്ഥലത്തും പല രീതിയിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും ഈ പോയിന്റ് ആരും പറയില്ല. ഇതും ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതില് ഭഗവാന്റെ വാസസ്ഥലത്തെ പറ്റി കറക്റ്റ് ആയിട്ട് വർണ്ണിക്കുന്ന ഒരു ശ്ലോകം ഉണ്ട്. അപ്പൊ ചില ആൾക്കാർ എന്താണ്, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അവരെടുക്കും, എന്നിട്ട് അതിനെപ്പറ്റി എക്സ്പ്ലനേഷനും അതിനെപ്പറ്റി പല വ്യാഖ്യാനങ്ങളും കൊടുക്കും. പക്ഷെ ഏറ്റവും ആവശ്യമുള്ള പോയിന്റ്സ് അവരെടുക്കില്ല. അപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് ഭഗവാൻ പറയാണ്, എന്റെ ആവാസ സ്ഥലത്ത് സൂര്യചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയാൽ പിന്നെ തിരിച്ചു വരവില്ല. ഭൗതിക ലോകത്തിലേക്ക് തന്നെയാണ് പറയുന്നത്, അത് തിരിച്ചു വരവില്ല. അപ്പൊ ഇത് രണ്ടും രണ്ട് ലോകമാണെന്നും നമ്മൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ, അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരവില്ല എന്നും, ഈ ലോകത്തെ പോലെയല്ല ആ ലോകം എന്നും നമുക്ക് മനസ്സിലാക്കി തരുന്ന ശ്ലോകമാണ്. ഇത്രയും ക്ലിയർ ആണ് ഇതില്. അപ്പൊ നമ്മളെ എല്ലാ ചിന്താഗതിയും അതോടൊട്ട് മാറ്റി മറക്കുകയാണ് ഈ ഒരു ശ്ലോകത്തില്. നമ്മൾ ചിന്തിക്കുന്നതല്ല ആത്മീയ ലോകം, അവിടെ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരവില്ല എന്ന് പറയാണ്. അപ്പൊ ഇതിൽ പറഞ്ഞത് അതാണ് ഏത് ലോകം? അതാണ് ഭഗവാന്റെ ലോകം, അതാണ് കൃഷ്ണലോകം, അതാണ് ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ അവിടെ പ്രത്യേകത പറയാണ്, ഈ വിവരങ്ങൾ ഒരാൾ ആകർഷിക്കപ്പെടണം. ശാശ്വതമായ ലോകത്തിലേക്ക് സ്വയം മാറാനും യഥാർത്ഥത്തിന്റെ ഈ തെറ്റായ പ്രതിഫലത്തിൽ നിന്ന് സ്വയം രക്ഷ നേടാനും അവൻ ആഗ്രഹിക്കണം. അപ്പൊ ഈ ശ്ലോകം നമ്മുടെ മനസ്സിൽ തറയ്ക്കണം എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കണം. അപ്പോഴേ നമുക്ക് എന്താണ്, ആത്മീയ ലോകത്തിലേക്ക് കടക്കാനും, ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഈ ഭൗതിക ലോകം എന്ന് മനസ്സിലാക്കി നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കണം എന്നാണ് പറയുന്നത്. ഈ ഭൗതിക ലോകത്തോട് അമിതമായ ആസക്തിയുള്ള ഒരാൾക്ക് ആ ബന്ധനം ഛേദിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒന്നുകൂടെ പറയാണ്, നമ്മൾ ഭൗതിക ലോകത്തിൽ എത്ര ആസക്തി കൂടുന്നുവോ അത്രയും ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് എന്താണ് ഈ ഭൗതിക ലോകം വിട്ടുപോവാനും എന്ന് പറയാണ്. അതായത് ഏറ്റവും ചുരുങ്ങിയ നമ്മളെ രീതിയിൽ പറയുമ്പോൾ വേറൊരു എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, മരണസമയത്ത് നമ്മളെ മരണത്തിന്റെ സമയമാകുമ്പോ യമദേവനും കിങ്കരന്മാരൊക്കെ വരുമല്ല, ആ സമയത്ത് നമ്മളെ ആത്മാവ് വിട്ടുപോകാൻ സമ്മതിക്കില്ല ചില സമയത്ത്. കാരണം എന്താണ്, ഈ ചുറ്റുപാട് അത്ര ആകർഷണമാണ് അതിൽ നിന്ന് വിട്ടുപോവാൻ. അപ്പൊ ആ സമയമാകുമ്പോ നമ്മുടെ കർമ്മം കഴിയുമ്പോ നമ്മളെ പിടിച്ച് വലിച്ചു തന്നെയാണ് കൊണ്ടുപോകാന്നാ പറയുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ് ഈ മായാലോകത്തിന്റെ. അപ്പൊ അത് മനസ്സിലാക്കണം, ഇതൊരു മായ ആണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് നമ്മൾ എത്രയോ കുറയ്ക്കുന്നുവോ അത്രയും നമുക്ക് എന്താണ് ആത്മീയമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടും. അല്ലെങ്കിൽ അത് കൂട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം, അതാണ് അവൻ ആഗ്രഹിക്കണം. ഈ ഭൗതിക ലോകത്തിൽ അമിതമായ ആസക്തിയുള്ള ഒരാൾക്ക് ആ ബന്ധനം ഛേദിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവൻ കൃഷ്ണബോധത്തിലേക്ക് പോയാൽ ക്രമേണ വേർപിരിയാനുള്ള അവസരമുണ്ട്. അപ്പൊ നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് കടക്കുന്നത് എന്തിനാണ്? ഈ ബന്ധനത്തിന്റെ കുരുക്കുകൾ അഴിക്കുന്നതിന് വേണ്ടിയാണ് കൃഷ്ണബോധത്തിലേക്ക് നമ്മൾ കടക്കുന്നത് എന്ന് പറയാണ്. കൃഷ്ണബോധത്തിലുള്ള ഭക്തരുമായി ഒരാൾ സ്വയം സഹവസിക്കണം. നമ്മളൊക്കെ ഒന്ന് എത്താവുന്ന രീതിയിൽ കൃഷ്ണബോധമുള്ള വ്യക്തികളായിട്ട് നമ്മൾ സഹവസിക്കണം. കൃഷ്ണബോധത്തിനായി സമർപ്പിക്കപ്പെട്ട ഒരു സമൂഹം അന്വേഷിക്കുകയും ഭക്തിപരമായ സേവനം എങ്ങനെ നിർവഹിക്കാമെന്ന് പഠിക്കുകയും വേണം. അപ്പൊ നമ്മളെല്ലാവരും ഡ്യൂട്ടിയാണ്, നമ്മളെ കർത്തവ്യമാണ് നമ്മൾ ഇങ്ങനത്തുള്ള ഭക്തന്മാരെ കണ്ടുപിടിക്കുകയും അവരെ കൂടെ സഹവസിച്ച് അവരിൽ നിന്ന് ഭക്തി എങ്ങനെ ചെയ്യാം, ഭക്തിയുടെ സേവനങ്ങൾ എങ്ങനെ ചെയ്യാം എന്ന് നമ്മൾ പഠിക്കുകയും വേണം എന്ന് പറയാണ്. ഈ വിധത്തിൽ ഭൗതിക ലോകവുമായ തൻ്റെ ആസക്തി വിച്ഛേദിക്കാനാകും. അങ്ങനെ മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകവുമായിട്ടുള്ള ബന്ധത്തെ വിച്ഛേദിക്കാൻ കഴിയുള്ളൂ. അല്ലാണ്ട് നമ്മളൊറ്റയ്ക്ക് നമ്മളൊരാളെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് നമ്മളെ കെട്ടഴിക്കാൻ പറ്റില്ല. അതാണ് ഇത് പറയുന്നത്.
കാവ്യ വസ്ത്രം ധരിച്ചത് കൊണ്ട് മാത്രം ഭൗലോകത്തിന്റെ ആകർഷണങ്ങളിൽ നിന്ന് ഒരാൾക്ക് വേർപിരിയാനാവില്ല. അവൻ ഭഗവാന്റെ ഭക്തി നിർഭരമായ സേവനത്തിൽ ബന്ധിക്കണം. ഇതാണ് പറയുന്നത്. ഇതാണ് ഉദ്ദേശം. നമ്മള് വെറുതെ കാവ്യവസ്ത്രം ധരിച്ച് നമ്മളെ കുറെ വേഷഭൂഷാദികളൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെന്താണ് ഭക്തി നമ്മൾ വളർത്തിയെടുക്കാൻ ഭക്തന്മാരായിട്ട് സഹവസിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ സഹവസിച്ചു കഴിഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും എന്താണ് പിന്നെ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറയണം. അപ്പൊ ഭൗതിക ലോകവും ആത്മീയ ലോകത്തിന്റെ വ്യത്യാസം ഈ ശ്ലോകത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. പിന്നെ ഒന്നും കൂടെ ഭാവാർത്ഥത്തില് പ്രഭാസ്വാമി അതിൻ്റെ ഒന്നും കൂടെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനെപ്പറ്റി പരമമായ ലോകത്തെ പറ്റി പറയാണ്. ഈ പരമവ്യോമത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. അവിടെ ആത്മീയ ലോകത്ത് എല്ലാതും പ്രകാശിതമാണ്. അവിടെ അത് കാരണം കൊണ്ടാണ് അവിടെ സൂര്യനും ചന്ദ്രനും ഒന്നും വേണ്ട എന്ന് പറഞ്ഞത്. പിന്നെ വൈകുണ്ഠങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങൾ ഉജ്ജ്വല പ്രകാശമാണ് പരമവ്യോമം. വൈകുണ്ഠ ഗ്രഹങ്ങൾ അറിയപ്പെടുന്ന അപ്പൊ അവിടെ പല ഗ്രഹങ്ങളുണ്ട്. വൈകുണ്ഠ ലോകങ്ങൾ എന്നറിയപ്പെടുന്ന അനവധി ഗ്രഹങ്ങളുണ്ട്. അത് മുഴുവനും പ്രകാശപൂരിതമായിരിക്കും എന്ന് പറയാണ്. ഇത് ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്നു. അതിനെയാണ് ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്നത്. ഏത് ഭഗവാന്റെ ചുറ്റുമുള്ള പ്രകാശ വലയത്തെയാണ് നമ്മൾ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്യോതിയിലാണ് സകല വൈകുണ്ഠ ഗ്രഹങ്ങളും നിലനിൽക്കുന്നത്. ഇത് ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്നു. വാസ്തവത്തിൽ ഈ പ്രഭാപുരം പൊഴിയുന്നത് കൃഷ്ണലോകം എന്ന ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. അപ്പൊ നമുക്കറിയാം വൈകുണ്ഠ ലോകത്തിലെ ഏറ്റവും സെൻട്രലായിട്ട് വരുന്നത് ഗോലോക വൃന്ദാവനമാണെന്നും ആ ഗോലോക വൃന്ദാവനത്തില് ആരാണ് ഭഗവാനും രാധാറാണിയുമാണുള്ളത്. അവിടെ നിന്ന് വരുന്ന പ്രകാശമാണ് ഈ ഗോലോക വൃന്ദാവനം മുഴുവനും പ്രകാശമാക്കി തീർക്കുന്നത്. അതാണ് പരമവ്യോമം അല്ലെങ്കിൽ പ്രഭാപുരം എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് വരുന്ന പ്രകാശമാണ് ഈ ചുറ്റും വൈകുണ്ഠ ലോകങ്ങൾക്ക് പ്രകാശം നൽകുന്നത് എന്ന് പറയുന്നത്. ഈ പ്രഭാപുരത്തിന്റെ ഒരു ഭാഗം മഹത്തത്വം എന്ന ഭൗതിക പ്രപഞ്ചത്തിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താണ് ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ എന്താണ് ഇതിന്റെ ഒരു സൈഡില് നമ്മൾ എന്താണ് ഒരു നാളികേരം എടുത്താൽ എങ്ങനെയാണ് നാളികേരത്തിന്റെ ചുറ്റും നാളികേരത്തിന്റെ ഉള്ളിൽ ഇരുട്ടായിരിക്കും അല്ലെ എന്നതുപോലെയാണ് ഭൗതിക ലോകം. അതിൽ നിന്ന് നാളികേരത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുമ്പോഴോ വെളിച്ചം കാണുള്ളൂ എന്നത് പറഞ്ഞ പോലെ ഭൗതിക ലോകം അതിന്റെ ചുറ്റും എന്നൊരു ഇരുട്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇരുട്ട് കൊണ്ട് കാരണം കൊണ്ട് ഉള്ളിൽ എന്താണ് വെളിച്ചം വേണം. അതിനാണ് സൂര്യനും ചന്ദ്രനും ഉള്ളത്. അതെന്താണ് ഇത് പൊട്ടിച്ചു കഴിഞ്ഞാലേ നമുക്ക് പരിപൂർണമായിട്ടുള്ള പ്രകാശം ലഭിക്കുള്ളൂ. അതാണ് പരമവ്യോമം എന്ന് പറയുന്നത്. വെട്ടിത്തിളങ്ങുന്ന ഭൂരിഭാഗം വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ആത്മീയ ലോകങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ആത്മീയ ലോകം എന്ന് പറഞ്ഞത് ഭഗവാന്റെ പ്രകാശത്താൽ നിറഞ്ഞിരിക്കുന്നു. ഇവയിൽ സുപ്രധാനമാണ് ഗോലോക വൃന്ദാവനം. ഏറ്റവും ഉയർന്നത് ഗോലോക വൃന്ദാവനം, അതിന് ചുറ്റി വൈകുണ്ഠ ലോകങ്ങൾ, അതിന്റെ സൈഡിൽ ഒരു ചെറിയ സൈഡിൽ ഭൗതിക ലോകം, അത് ഇരുട്ട് നിറഞ്ഞതാണ്. അതിന് ചുറ്റും വരുന്നതാണ് എന്താണ് ഇരുട്ടിന്റെ വ്യാപ്തി. ഇരുട്ട് എന്ന് പറയുമ്പോൾ അതിന് പറയുന്നത് എന്താ പറഞ്ഞത് നമ്മള് മഹത്തത്വം. ഓക്കെ, മഹത്തത്വം വെച്ചിട്ടുള്ള മഹത്തത്വം എന്ന് പറയുമ്പോ മഹത്തത്വം എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്തിന്റെ ചുറ്റുപാട്. മഹത്തത്വം പറയണത് ഒരു നോക്കട്ടെ, ഞാൻ ജസ്റ്റ് വിട്ടുപോയി. മഹത്തത്വം ഭൗതിക പ്രപഞ്ച മഹത്തത്വം എന്ന ഭൗതിക പ്രപഞ്ചത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭൗതിക പ്രപഞ്ചം മഹത്തത്വത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് അതിന് ചുരുക്കി ഇത്രയുള്ളൂ, അത് ഇരുട്ടാണ്. അതാണ് നമ്മ തമസോമ ജ്യോതിർഗമി എന്ന് ഇരുട്ടിൽ നിന്ന് വെളിച്ചതാണ് ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കടക്കണം എന്ന് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത് പറഞ്ഞില്ല എന്തെങ്കിലും സംശയം ഉണ്ടോ? ഈ ശ്ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞ് ഈ ശ്ലോകത്തിൽ മാത്രമാണ് ഭഗവാന്റെ ലോകത്തെ പറ്റി ഒന്ന് ഭഗവാൻ പറയുന്നത്. ഇങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഇത് രണ്ടും രണ്ടാണ്. ഭൗതിക ലോകം വേറെ, ആത്മീയ ലോകം വേറെ എന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്ന ഒരു ശ്ലോകമാണ്. അതാണ് എന്റെ സ്ഥാനം എന്ന് പറഞ്ഞു തരാണ്. ഓക്കെ, ഇതിൽ സംശയം എന്താ? അടുത്ത ശ്ലോകം. ഏഴാമത്തെ ശ്ലോകം പറയണം. മമ വംശ ജീവലോക ജീവഭൂത സനാതന മനഃഷ്ഠേന്ദ്രിയാന് പ്രകൃതിസ്ഥാന് കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിൽ ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കാൻ മനസ്സുൾപ്പെടെയുള്ള
6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവൻ കഠിനാധ്വാനം ചെയ്യുകയാണ്. അടുത്ത പോയിന്റ് പറയുന്നത്, 7ാമത്തെ ശ്ലോകം പറയുന്നത് എന്താണ്? ഈ ലോകത്തിലുള്ള എല്ലാ ജീവസത്തകളും ഭഗവാന്റെ അംശമാണ് എന്ന് പറയാണ്. അതിന് ഭഗവാന്റെ അംശമാണ്. ഈ ഒരു ഒറ്റ ശ്ലോകം മതി. ഭഗവാനും ഞാനും ഒന്നല്ല. അദ്വൈത സിദ്ധാന്തം മുഴുവൻ തെറ്റിപ്പോണ്ടത് അതാണ്. കാരണം ഭഗവാനും ഞാനും ഒന്നല്ല, പക്ഷെ ഭഗവാന്റെ അംശമായത് കാരണം കൊണ്ട് ഭഗവാനെ പോലുള്ള എല്ലാ ഗുണങ്ങളും എന്നിലുണ്ട്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഭഗവാനെ പോലുള്ള എല്ലാ ഗുണങ്ങളും നമ്മളിലുണ്ട്, പക്ഷെ ഞാൻ ഭഗവാനല്ല. കാരണം ഭഗവാന്റെ അംശമാണ് ഞാൻ. അതാണ് ഈ ശ്ലോകം പറയുന്നത്. ഭഗവാന്റെ അംശമാണ് ഞാൻ, പക്ഷെ ഞാൻ ഭഗവാനല്ല. പക്ഷെ ഭഗവാന്റേതായ എല്ലാ ഗുണങ്ങളും എന്നിലുണ്ട്. അതാണ് നമ്മൾ പറയാറ്, കടൽ വെള്ളവും കടലിലെ ഒരു തുള്ളി വെള്ളവും. കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് കടലിന്റെ വെള്ളത്തിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. പക്ഷെ എന്താണ്? കടൽ വെള്ളത്തിന്റെ തുള്ളി തന്നെയാണ്. ഇതാണ് അതാണ് ഇത് പറയുന്നത്. അപ്പൊ എന്താണ് ചെയ്യുന്നത്? കാരണം ബദ്ധമായ ജീവിതം നയിക്കിയാൽ, കാരണം ഈ വെള്ളത്തുള്ളി അല്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നത് കാരണം കൊണ്ട് നമ്മളെ ബദ്ധസ്ഥരായത് കൊണ്ട് നമ്മളെല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് നമ്മൾ കഷ്ടപ്പെടുകയാണ്. 6ാമത്തെ ഇന്ദ്രിയമായ മനസ്സുൾപ്പെടെ അതുപയോഗിച്ച് ഈ ബന്ധനത്തിൽ കിടന്ന് നമ്മളെ കെട്ടിയിട്ടിട്ട് നമ്മളാകെ പെടന്ന് തിരിഞ്ഞു മറിഞ്ഞു കിടക്കാന്ന് പറയില്ലേ, ആ അവസ്ഥയാണെന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ ശ്ലോകത്തിൽ ഒന്നും കൂടെ പറഞ്ഞത്, മമ വംശ ജീവലോക ജീവബോധ സനാതന മന ഷഷ്ഠേന്ദ്രിയാണ് പ്രതിസ്ഥാന കഷ്ടം എന്ന് പറയുമ്പോള് ഭഗവാനെ പറ്റി പറയുമ്പോൾ ഭഗവാന്റെ എന്താ പറയുന്നത്? അംശങ്ങളാണ് നമ്മൾ. പക്ഷെ ഒന്നും കൂടെ അതിന് വിശദമായിട്ട് ഇതിൽ പറയാണ്, വികാസങ്ങളുണ്ട്. ഭഗവാന്റെ വികാസങ്ങൾ, വ്യക്തിപരമായ അല്ലെങ്കിൽ പ്രാഥമിക വികാസം, സ്വാംശം, വിഷ്ണു തത്വം. ഭഗവാൻ വിസ്തരിക്കുന്നത് വരെ ഭഗവാന്റെ അംശങ്ങൾ വേറെ. ഇത് രണ്ടും രണ്ടാണെന്ന് പറഞ്ഞു തരുന്നത്. നമ്മൾ ഭഗവാന്റെ അംശങ്ങളാണ്, ജീവാംശങ്ങൾ അല്ലെങ്കിൽ ജീവാത്മാക്കള്. പക്ഷെ ഭഗവാന്റെ വിസ്തരണങ്ങളുണ്ട്, അത് വേറെ. ഭഗവാന്റെ വിസ്തരണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഏതാണ് ഭഗവാന്റെ വിസ്തരണങ്ങളില് പല വിസ്തരണങ്ങളുണ്ടല്ലോ, നാരായണൻ, അങ്ങനത്തെ സംഘർഷണൻ, ഇതൊക്കെ വിസ്തരണങ്ങളാണ്. പക്ഷെ അത് അംശങ്ങളല്ല. അങ്ങനെ മനസ്സിലാക്കാം. നമ്മൾ മാത്രമാണ് അംശങ്ങള്. മറ്റ് ഭഗവാന്റെ വിസ്തരണങ്ങളും അംശങ്ങളും രണ്ടും രണ്ടാണ്. ഭഗവാന്റെ വിസ്തരണങ്ങൾക്ക് ഭഗവാന്റേതായ എല്ലാതും ഉണ്ടാവും, പക്ഷെ ഭഗവാനല്ല പെടുന്നത്. പക്ഷെ നമ്മളോ ഭഗവാന്റെ അംശം മാത്രമുള്ളൂ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്താണ്? അത് കാരണം കൊണ്ട് നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ അംശങ്ങളാവുമ്പോൾ നമുക്ക് ലിമിറ്റ് അല്ലെ. ചെറിയ കുട്ടികൾക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ അവന്റെ എല്ലാ കാര്യങ്ങളും അവന്റെ കയ്യിലുണ്ട്. അവന്റെ കൈയുണ്ട്, കണ്ണുണ്ട്, എല്ലാതും ഉണ്ട്. പക്ഷെ അവന് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നതുപോലെ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് പറയാണ്. എല്ലാ ജീവജാലങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന പരിമിതമായ സ്വാതന്ത്ര്യം. നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട് അല്ലെ. ഒരു ചെറിയ കുട്ടിക്ക് സ്വാതന്ത്ര്യം ഉണ്ട്, പക്ഷെ അവന്റെ കൈ എപ്പോഴും അമ്മയുടെ കയ്യിലായിരിക്കും. അവൻ പിടിവിട്ട് കഴിഞ്ഞാൽ അവന്റെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്ന കാരണം കൊണ്ട് എപ്പോഴും ഒരു പിടുത്തുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ഈ ബദ്ധാത്മാക്കൾക്ക് നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്, പക്ഷെ എന്താ, അത് പരിമിതമാണ്. അത് തെറ്റിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത്. ചെറിയ കുട്ടികൾ അമ്മയുടെ കൈ വിട്ടിട്ട് പുറത്തേക്ക് പോകണ പോലെ. അവിടാണ് പറയണത്, ഈ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുന്നതിലൂടെ ഒരാൾ ബദ്ധാത്മാവായി മാറുന്നു. നമ്മൾ ദുരുപയോഗം ചെയ്യാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ ബദ്ധാത്മാക്കളായി പറയുന്നത്. ഭഗവാൻ പറഞ്ഞ രീതിയിൽ ചെയ്തു പോവാണെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. നമ്മുടെ രീതിയിൽ നമുക്കൊരു സ്വാതന്ത്ര്യം കിട്ടി, അത് നമ്മൾ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നം നമുക്കുണ്ടാകും എന്നാ പറയണത്. അപ്പൊ സ്വാതന്ത്ര്യത്തിന്റെ ശരിയായ ഉപയോഗത്തിലൂടെ ഒരാൾ മോചിതനാകും. ഭഗവാൻ പറഞ്ഞിട്ടുള്ള രീതിയിൽ ജീവിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടി, അതനുസരിച്ച് ജീവിച്ചു പോകണമെങ്കിൽ നമ്മൾ മോചിതനാവും. അല്ല, നമ്മളത് നമ്മുടേതായ രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, നമ്മളെ തന്നിട്ടുള്ള സ്വാതന്ത്ര്യം നമ്മൾ ദുർവിനിയോഗം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും ബദ്ധസ്ഥനായി മാറും എന്ന് പറയാണ്. അപ്പൊ ഒരിക്കലും നമ്മൾ ഭഗവാൻ ആകില്ല, ഭഗവാന്റെ വിസ്തരണവും ആവില്ല. ഭഗവാന്റെ അംശമാണ്, നമുക്ക് പരിമിതികളുണ്ട്. അപ്പൊ ചെറിയ കുട്ടിക്കുള്ള പോലെ അച്ഛന്റെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും ആ കുട്ടിക്ക് ഉണ്ടാവും, പക്ഷെ അവൻ അപ്പോഴും പരിമിതി ഉള്ള പോലെ.
കർഷതി പോരാട്ടം, ബദ്ധനായ ആത്മാവ് ഇരുമ്പ് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടതുപോലെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവൻ തെറ്റായ അഹംഭാവത്താൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഭൗതിക അസ്തിത്വത്തിൽ അവനെ നയിക്കുന്ന പ്രധാന കാരണഭൂതൻ മനസ്സാണ്. അപ്പൊ എന്താണ് ഞാൻ എന്ന ഭാവം, അതാണ് അഹംഭാവം എന്ന് പറഞ്ഞത്. അതായത് ഞാനാണ് ഈ ലോകത്തിന്റെ എല്ലാതും, എന്താവും എനിക്കെല്ലാതും എന്ന തെറ്റായ ഒരു മനോഭാവം അവനുള്ളിടത്തോളം കാലം അവൻ ബദ്ധസ്ഥനായിരിക്കും എന്നാ പറയുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതല്ല ഞാനല്ല, ഞാൻ ഭഗവാന്റെ അംശമാണെന്നുള്ള ചിന്താഗതി നമ്മളിലേക്ക് വരണം. അതാണ് ഇതിൽ പറഞ്ഞത്. ഒരിക്കലും ഞാൻ ഭഗവാൻ ആകില്ല. ഏതെങ്കിലും ഒരു വ്യക്തി ഭഗവാൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറയണത് തെറ്റാണ്. ഒരിക്കലും ആവില്ല. ഈ ശ്ലോകം വെച്ച് ഒരു വ്യക്തിക്കും ഭഗവാൻ ആവാൻ കഴിയില്ല. അതാണ് പ്രത്യേകത. ഹരേ കൃഷ്ണ. അപ്പൊ ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാക്കും. അപ്പൊ ജീവസത്ത നമ്മൾ എന്താണെന്ന് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നു. വളരെ സിമ്പിളാണ്. ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മൾക്കിലും ഉണ്ട്. രണ്ട് കാര്യം നമുക്ക് അതിൽ നിന്ന് കിട്ടും. പരംപുരുഷന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവ്. നമ്മളൊരു ചെറിയൊരു അംശമാണ്. വേദങ്ങൾ അനുസരിച്ച് ഭഗവാൻ അനേകം വിസ്തരണങ്ങളെ ആവിർഭവിക്കുന്നുണ്ട്. അവയിൽ പ്രധാനമേറിയവയെ വിഷ്ണു തത്വമെന്നും രണ്ടാമത്തെ മറ്റുള്ളവയെ ജീവാത്മാക്കൾ എന്നും പറയുന്നു. അപ്പൊ രണ്ടായിട്ട് ജനറലായിട്ട് തിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒന്ന് വിസ്തരണങ്ങളും ഒന്ന് ജീവാത്മാക്കള് എന്ന് പറയുന്നത്. അപ്പൊ ഈ വിസ്തരണങ്ങളിൽ വരുന്നതാണ് നരസിംഹം, വിഷ്ണുമൂർത്തി, ഇതൊക്കെ ശ്രീരാമൻ, ഇതൊക്കെ എന്താണ് വിസ്തരണങ്ങളാണ്. ഭഗവാന്റെ എല്ലാ പവറും അവർക്കുണ്ടാവും, പക്ഷെ ഭഗവാനല്ല. അതാണ് വ്യത്യാസം. പിന്നെ നമ്മൾ നടന്നത് ജീവാത്മാക്കളാണ്. ജീവാത്മാക്കൾ എന്താണ്? ഭഗവാന്റെ നിത്യദാസരാണ്. ഭഗവാന്റെ സ്വാംശങ്ങൾക്ക് വ്യക്തിപരമായ ദൈവഭാവം എല്ലായ്പ്പോഴും ഉണ്ട്. അതേപോലെ തന്നെ വിഭിന്നാംശങ്ങൾക്കുമുണ്ട് തനതായ വ്യക്തിത്വം. അപ്പൊ എന്താണ്? ഇവർക്കെല്ലാവർക്കും, നമുക്കെല്ലാവർക്കും എന്താ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമുക്ക് ദൈവിക ഗുണമുണ്ട്. പക്ഷെ എന്താണ്? നമ്മളെ ചുറ്റും ആ മാലിന്യം, അവബോധം, തെറ്റായ അവബോധം ഉള്ളത് കാരണം കൊണ്ട് അത് നമുക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. അതാണ് പറഞ്ഞത് ജീവാത്മാക്കൾക്ക് ഭഗവത് ഗുണാംശങ്ങൾ ഉൾക്കൊള്ളുന്നു. നമുക്ക് ജീവാംശം, കാരണം ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെയുള്ള ഉള്ളത്. അത് കാരണം കൊണ്ട് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മളിലുണ്ട്. അത് നമ്മൾ പുറത്തെടുക്കാൻ പറ്റാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മളെ കൂട്ടിലിട്ട് അടച്ചിരിക്കുന്നു. പറക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ എന്താണ്? കൂട്ടിലിട്ടിട്ടുള്ള കാരണം കൊണ്ട് പറക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമാണ്. കൂടെന്ന് അഴിക്കണം, അതാണ് പ്രശ്നം. കൂട് നമുക്ക് ഒറ്റയ്ക്ക് അഴിക്കാൻ പറ്റില്ല. ഒരു പുലിനെ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ കിളിക്ക് ഒറ്റയ്ക്ക് കൂട് അഴിക്കാൻ പറ്റില്ല. ആരെങ്കിലും തുറന്നു വിടണം. അതാണ് ഗുരുനാഥന്മാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആചാര്യന്മാരെന്ന് പറഞ്ഞു തരുന്നത് നമുക്ക്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക്, ഈ ബദ്ധാവസ്ഥയിലേക്ക് കൊണ്ടുപോരുന്നതിനും കാരണം നമ്മുടെ മനസ്സാണ് എന്ന് പറയണത്. അതായത് ഈ ഭൗതിയിലേക്ക് ജീവനെ മുഖ്യമായി പിടിച്ചഴയ്ക്കുന്നത് മനസ്സ് തന്നെ. മനസ്സ് സത്വഗുണ സമ്പന്നനായിരിക്കെ മനുഷ്യൻ നല്ല കർമ്മങ്ങൾ ചെയ്യും. രജോഗുണഭരിതനാണെങ്കിൽ അവന്റെ കർമ്മങ്ങൾ ക്ലേശഭരിതമായിരിക്കും. തമസ്സിനടുത്തപ്പെട്ടാൽ താഴ്ന്നരം ജീവികളുടെ പദവിയിലേക്ക് നീഴും. 3 കാര്യവും പറയാണ്. നമ്മള് മനസ്സിനെ നിയന്ത്രിക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ മനസ്സ് ചിലപ്പോൾ സത്വഗുണത്തിലേക്ക് പോവാം, ചിലപ്പോൾ രജോ ഗുണത്തിലേക്ക് പോവാം, ചിലപ്പോൾ തമോ ഗുണത്തിലേക്ക് പോവാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു പൊസിഷൻസ് നമുക്ക് ലഭിച്ചിരിക്കും. നമ്മൾ എന്താണ് അവബോധം, ആ അവബോധത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാം. ഇപ്പൊ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഒരാൾ സ്വശരീരം ത്യജിച്ച് അധ്യാത്മലോകത്തിൽ പ്രവേശിച്ചിരിക്കെ തന്റെ ആത്മീയ ശരീരം വീണ്ടും കൈകൊള്ളുന്നു. അടുത്ത പോയിന്റ് പറയാണ്, നമുക്കൊരു ശരീരമുണ്ട്. ഏത്? ആത്മീയ ശരീരമുണ്ട് എന്നാണ് ഇതിൽ പറഞ്ഞത്. ഒരാൾ സ്വശരീരം ത്യജിച്ച് അധ്യാത്മലോകത്തിൽ പ്രവേശിച്ചിരിക്കെ തന്റെ ആത്മീയ ശരീരം കൈകൊള്ളുന്നു. അപ്പൊ നമ്മളെ ശരീരം എന്ന് പറഞ്ഞാൽ ഈ സ്ഥൂല ശരീരം. ഈ സ്ഥൂല ശരീരം ത്യജിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ ലഭിക്കുന്നത്? നമ്മളുള്ള ശരീരം എന്ന് പറഞ്ഞത് ആത്മീയ ശരീരം. അപ്പൊ ആത്മീയമായിട്ടുള്ള ഒരു ശരീരം നമുക്കുണ്ട്, അത് കൈക്കൊള്ളുന്നു. ആത്മീയ ശരീരം വെച്ചിട്ടേ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത്. അതിലിരുന്നുകൊണ്ട് അയാൾ പരമപുരുഷന്റെ മുഖത്തോട് മുഖം കാണാനും സംബന്ധിക്കാനും അദ്ദേഹത്തെ ശരിക്കും മനസ്സിലാക്കാനും കഴിയും. അവിടെ എത്തുമ്പോഴാണ് നമ്മൾ കംപ്ലീറ്റ് പ്യൂർ ഫോമിൽ എത്തുമ്പോൾ മാത്രമാണ് ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ കഴിയില്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്.
അപ്പൊ ആധ്യാത്മികങ്ങളിൽ എല്ലാവരും ഭഗവാന്റേത് പോലെയുള്ള ശരീരമുള്ളവരാണ്. ഒന്നും കൂടെ പറയാണ്, ആധ്യാത്മിക ലോകങ്ങളിൽ എല്ലാവരും ഭഗവാന്റേത് പോലെയുള്ള ശരീരമുള്ള. കാരണം എന്താണ്? ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ ഭഗവാന്റെ പോലെയുള്ള ശരീരമാണ് നമുക്ക് ലഭിക്കുക. നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ശരീരമാണ് നമുക്ക് ലഭിക്കുക, അല്ലെ? പാമ്പിന്റെ ശരീരം പാമ്പ്, സിംഹത്തിന്റെ ശരീരം മക്കളാണ് സിംഹത്തിന്റെ എന്ന് പറഞ്ഞ പോലെ വളരെ സിമ്പിളാണ്. അപ്പൊ ഭഗവാന്റെ പോലെയുള്ള ശരീരമാണ് നമുക്ക് ലഭിക്കുക, അല്ലെങ്കിൽ ശരീരമുള്ളവരാണ് നമ്മൾ എന്ന് പറയാണ്. ശരീരഘടന വിവിധ വിഷ്ണുമൂർത്തികൾക്കും ജീവാത്മാക്കും തമ്മിൽ വ്യത്യാസമില്ല. കാരണം ഭഗവാന്റെ എല്ലാതും ഭഗവാന്റെ അംശങ്ങളാണ്. ഒരെണ്ണം വിസ്തരണം ഒരു ജീവാത്മാക്കളിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് പറയാണ്, ഒരു തരത്തിൽ പറഞ്ഞാൽ എന്താണ്, ശരീരഘടനയിൽ വിവിധ വിഷ്ണുമൂർത്തികൾക്കും ജീവാത്മാക്കൾക്കും തമ്മിൽ വ്യത്യാസമില്ല. നമ്മുടെ ശരീരവും വിഷ്ണുമൂർത്തികളുടെ ശരീരവും ഒന്നാണ്. ഏത്? ആത്മീയ തലത്തിൽ. ഭൗതിക തലത്തിലല്ല, ആത്മീയ തലത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞാൽ, ഒരു തരത്തിൽ പറഞ്ഞാൽ മുക്തനായ ജീവന് ഭഗവത് കരുണയിൽ ആധ്യാത്മിക ശരീരം ലഭിക്കുന്നു. ആധ്യാത്മിക ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ശരീരം തന്നെയായി. ഭഗവാന്റെ ബാക്കിയുള്ള നമ്മളെ ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പ്യുവർ ഫോമിലേക്ക് നമ്മൾ എത്താണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഇതില് നമ്മള് ഈ ശ്ലോകം പറഞ്ഞത് ഭഗവാന്, അതായത് എല്ലാതും ഭഗവാന്റെ അംശങ്ങളാണ് എന്ന് പറയുമ്പോ തെറ്റിദ്ധരിക്കരുത്. ഏതാണ്? അതിൽ തന്നെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് വിസ്തരണങ്ങളുണ്ട്, ഒന്ന് ജീവാത്മാക്കളുണ്ട്. ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അംശങ്ങള്, വിസ്തരണം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അംശങ്ങളല്ല, ഭഗവാൻ വിസ്തരിക്കണാണ്, ഭഗവാനെ പോലെ തന്നെയാണ്, പക്ഷെ ഭഗവാനല്ല. നമ്മള് ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ, നമുക്ക് വളരെയധികം പരിമിതികളുണ്ട് എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇതിൽ വരുന്നത്. ഇതിൽ വരുന്നത് 8ാമത്തെ ശ്ലോകം. ശരീരം യത് വാപ്നോതി യച്ഛപ്രദ കാമദേശര ഗൃഹദൈതാനി സംയാതി വായുർഗന്ധാനി വാശായാത്. അപ്പൊ ഇതിൽ പറഞ്ഞത്, ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണ് എങ്ങനെയാണ് ശരീരം മാറ്റം വരുന്നത് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. പലരും വീഡിയോ ഒക്കെ ഓഫായി പോകുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. നെറ്റ് പ്രോബ്ലം പ്രഭു. നെറ്റിന്റെ ആണ് അല്ലേ? കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ നമ്മൾ ഇരുട്ടിലിരിക്കുന്ന പോലെ തോന്നും, അതാരുണ്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാക്സിമം ഓൺ ചെയ്യാൻ പറ്റുന്നത് ഓൺ ചെയ്യണം. പ്രഭു അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇട്ടാൻ പോകുമ്പോഴേക്ക് എന്റെ ഫോൺ കട്ടായി. അങ്ങനെ എനിക്ക് വന്നപ്പോ കട്ടായി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഓഫ് ആക്കി. അറ്റൻഡൻസ് ഇട്ടില്ല. ഇട്ടിട്ടുണ്ട് പ്രഭു, അറ്റൻഡൻസ് പ്രസന്നവും. ഓക്കെ, രണ്ടാമത് ഇട്ടിട്ടുണ്ട്. ഇടാത്തവരൊന്നും കൂടെ ഇട്ടോ. ഞാൻ ചാറ്റ് ബോക്സ് കിട്ടി. ഈ ശ്ലോകമാണ് നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് നമുക്ക് വേറൊരു ശരീരം ലഭിക്കുന്നത്. നമ്മൾ ആനയുടെ ശരീരം വേണോ, അല്ലെങ്കിൽ കുതിരയുടെ ശരീരം വേണോ, നായയുടെ ശരീരം വേണോ, ദേവന്റെ ശരീരം വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരാം. കാരണം
നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്താണ്, ആ കർമ്മബലം നമ്മളെ പിന്തുടർന്ന് ആ കർമ്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതാണ് പറഞ്ഞത് കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ. കാറ്റ് ഗന്ധങ്ങൾ, കാറ്റിന്റെ പ്രശ്നം എന്താണ്? അതാണ് നമ്മുടെ ആത്മാവ്. അതാണ് ആത്മാവിന് കുറച്ചു നേരത്തെ നമ്മൾ പറഞ്ഞു മമ വംശ ജീവലോക ജീവഭൂത സനാതന എന്ന് പറയുമ്പോ വളരെ സിമ്പിൾ ആണ്, ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ അംശമാവുമ്പോൾ അവിടെ നമുക്ക് കർമ്മബലങ്ങൾ ഇല്ല. അതാണ്. അപ്പൊ നമ്മൾ എന്താണ് അനുഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മ പല പ്രശ്നം നമ്മൾ തന്നെ അനുഭവിക്കാൻ കാരണം? അതാണ് പറഞ്ഞത് ഈ ശ്ലോകത്തിൽ. അതൊന്നുകൂടി അതിന് മുന്നത്തെ ശ്ലോകത്തില് നമ്മൾ എന്താണെന്ന് പറഞ്ഞു തന്നു. പക്ഷെ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരികയാണ് നമുക്ക്. ഈ ശ്ലോകത്തിൽ പറയുന്നത് കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ. കാറ്റ് എന്ന് പറഞ്ഞത് ഇവിടെ ജീവാത്മാവ്, ഗന്ധങ്ങൾ എന്ന് പറഞ്ഞത് നമ്മുടെ അവബോധം. ഈ അവബോധമാണ് നമ്മൾ എന്താണ് അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. ഗന്ധം, നല്ല സ്മെല്ലുണ്ടാവും, ചീത്തായ സ്മെല്ലുണ്ടാവും അല്ലെ? അപ്പൊ കാറ്റിന് അവിടെ തെറ്റില്ല. ആ ഗന്ധം എങ്ങനെയാണ്? ഇപ്പൊ നമ്മളൊരു നല്ലൊരു സ്ഥലത്ത് ചെന്ന് അവിടെ നല്ല സ്മെല്ലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആ സ്മെല്ലാണ് അവിടെ പ്രശ്നം. മൈനസ് ആണെങ്കിലും പ്ലസ് ആണെങ്കിലും കാറ്റ് എല്ലായിടത്തുള്ളതാണ്. ഏത് സ്ഥലത്താണ് കാറ്റുള്ളത്, സ്മെല്ലുള്ളത്, കാറ്റിന്റെ സ്മെല്ല് അതായി മാറുന്നു മാത്രമേ ഉള്ളൂ. നല്ല സ്ഥലത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ല്, അല്ലെങ്കിൽ പൊട്ട സ്മെല്ല്, അല്ലെങ്കിൽ മീഡിയം സ്മെല്ല്, എന്ത് സ്മെല്ല്. ഇത് തന്നെയാണ് നമുക്കുണ്ടാവുന്ന കർമ്മഫലം. അവിടെ കാറ്റ് പരിശുദ്ധമാണ്. ഏത്? ആത്മാവ് പരിശുദ്ധമാണ്. നമ്മുടെ അവബോധമാണ് പ്രശ്നക്കാരൻ. അതാണ് നമ്മൾ കൃഷ്ണ അവബോധം എന്ന് പറഞ്ഞത്. കൃഷ്ണ അവബോധം കടത്തണം. നമ്മുടെ ആത്മാവിനെ നമ്മളെ ആത്മാവിന്റെ ചുറ്റുമുള്ള അവബോധത്തെ ക്ലിയർ ചെയ്യാനാണ്. അതായത് നല്ല ഗന്ധം നിറയ്ക്കാണ് നമ്മൾ. അപ്പൊ എന്താണ്? ആ നല്ല ഗന്ധം നമ്മൾ മറ്റുള്ളവരിലേക്കും പകരും, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ ആയ രീതിയിലുള്ള, അതിന് പറയില്ല സീക്വൻസി എന്ന് പറയില്ല, അല്ലെ റിതം, അതിലേക്ക് നമ്മൾ കണക്ട് ആവും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പൊ കാരണം അതിന്റെ കാരണം പറഞ്ഞ തന്നിഷ്ടമാണെങ്കിൽ ജീവാത്മാവിന് മേൽമ കൂടിയ ഒരു ശരീരം സ്വീകരിക്കാം, അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലുള്ളത് എടുക്കാം. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ അടുത്ത ജന്മം എന്ന് പറഞ്ഞത് ഈ ജന്മം എന്താണ് ചെയ്തു കൂട്ടുന്നത്, അതാണ് അടുത്ത ജന്മത്തിലുള്ള വഴികാട്ടി. അപ്പൊ നമ്മളാണ് തീരുമാനിക്കുന്നത്. അതിൽ ഭഗവാന് യാതൊരു റോളും ഇല്ല. നമ്മൾ തീരുമാനിക്കാണ് നമ്മൾ അടുത്ത ജന്മം എന്ത് വേണമെന്ന്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും എനിക്ക് ഗോലോക വൃന്ദാവനം വേണമെന്ന്, പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിക്കുന്നില്ല. അതാണ് അതിന്റെ ഏറ്റവും പ്രശ്നം. നമുക്ക് ആഗ്രഹങ്ങളല്ല, നമ്മൾ അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്ത് അത് ശുദ്ധീകരിക്കാത്തോടത്തോളം കാലം നമ്മുടെ ആഗ്രഹം ഭൗതികത തന്നെയായിരിക്കും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വെറുതെ പറഞ്ഞാൽ പോരാ. നമ്മളെ കർമ്മഫലങ്ങൾ നമ്മൾ അറിയാതെ നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടറിലുള്ള സോഫ്റ്റ്വെയർ പോലെ ഇത്. അതാണ് ചിത്രഗുപ്തന്റെ കഥ. നമുക്കറിയാലോ ചിത്രഗുപ്തന്റെ കഥ. കാരണം ഗുപ്ത രൂപത്തില് വരച്ചു വെക്കാണ്. അപ്പൊ നമ്മളെ ആഗ്രഹങ്ങൾ മുഴുവനും ചിത്രഗുപ്തൻ ചെക്ക് ചെയ്യുന്ന പറയില്ല, നമ്മള് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. അതാണ് അവബോധം. ആ അവബോധം അനുസരിച്ച് നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, അവിടെ ചെന്നിട്ട് അത് ചെക്ക് ചെയ്യും, ചിത്രഗുപ്തൻ നോക്കും, അതിനനുസരിച്ച് ഏതാ കർമ്മങ്ങളാണ് അതിനനുസരിച്ചുള്ള പണിഷ്മെന്റ്, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ശരീരം. അതാണ് ഈ അവബോധം. ആ അവബോധത്തിലേക്ക്, അവബോധം എത്ര ശുദ്ധീകരിക്കണേ അത്രയും നമുക്ക് ബെറ്റർമെന്റ് കിട്ടും. അതാണ് പറഞ്ഞത് കൃഷ്ണബോധം വളർത്തി പോന്ന ഒരാൾക്ക് അധ്യാത്മ ലോകത്തിൽ കൃഷ്ണലോകം പ്രാപിച്ച് ഭഗവാന്റെ സഹചാരിയാകാം. അപ്പൊ നമ്മ പരിശ്രമിക്കേണ്ടത് എന്താണ്? കൃഷ്ണബോധം വളർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കാം. അപ്പോഴോ നമ്മൾ എന്താണ്? കൃഷ്ണന്റെ സഹചാരിയാവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയാണ്. സമയമാകുമ്പോൾ ഈ ശരീരം വിട്ട് പോയേ മതിയാകും. ഒരു സെക്കൻഡ് സമയം നമുക്ക് ഉള്ളിൽ കിട്ടൂല. ഇവിടെ കറക്റ്റ് ടൈം നമ്മൾ ആ ഇത് കഴിഞ്ഞു, യാത്ര കഴിഞ്ഞു, അവിടെ വെച്ച് സ്റ്റോപ്പ് ആകും. എറണാകുളത്ത് ഇറങ്ങണം എന്ന് വെച്ചാൽ എറണാകുളത്ത് ഇറങ്ങിയേ പറ്റും. നമ്മൾ വരും പിറപ്പിലെ ശരീര മാതൃക ഉൾക്കൊള്ളുന്ന സൂക്ഷ്മദേഹം അത് അന്ന് പുതിയൊരു ആകൃതി എടുക്കുന്നു. നമ്മൾ ശരീരം വിട്ടു, നമുക്ക് എന്താണ് ആഗ്രഹം, അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് ലഭിച്ചിരിക്കും എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതില് പറയുന്നത്, ഇതില് ക്ലിയർ ആവണ്, കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ എന്ന് പറയുമ്പോ ജീവാത്മാവിനെ കാറ്റിനായും അവബോധത്തെ ഗന്ധമായിട്ടും പറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ഗന്ധമാണ് പ്രശ്നം, കാറ്റ് അവിടെ പ്രശ്നമില്ല. അതാണ് ജീവാത്മാവിന് കർമ്മബലങ്ങൾ ഇല്ല എന്ന് പറയുന്നത്. കാറ്റ് കാരണം കൊണ്ടാണ് ജീവാത്മാവിന് നമുക്കായ എന്താ പറഞ്ഞ ആയ സ്മെല്ല് തോന്നുന്നത്. അപ്പൊ കൃഷ്ണാവബോധമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലായിരിക്കും, അല്ല വേറെ രീതിയിലാണെങ്കിൽ ആ രീതിയിലായിരിക്കും. ഹരേ കൃഷ്ണ. ഇല്ല എന്തെങ്കിലും സംശയം വന്നാ മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇതാവുന്നുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ. മനസ്സിലാവണം പ്രഭു, മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാകുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത് ഇത്തിരി കാരണം എന്താ വെച്ചാൽ ഇത് കൂടുതല് അയ ജ്ഞാനയോഗാണല്ല, അപ്പൊ കുറച്ചും കൂടെ അത് ഡീറ്റെയിൽ ആയിട്ട് പോണാണത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. അത് മൈനർ ആയിട്ടുള്ള വേരിയേഷൻസ് ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച ആദിഷ്ടായ മനശ്ചായം വിഷ്ണുയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ അടുത്ത ശ്ലോകം പറഞ്ഞുതരാണ്. നമ്മൾ പറഞ്ഞു ഇതിനെ മുന്നേ പറഞ്ഞു എന്താ പറഞ്ഞത്, കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ എന്ന് പറഞ്ഞു. ഒരു ശരീരം നമുക്ക് ലഭിക്കണം നമ്മൾ ചെയ്ത കർമ്മബലത്തിനനുസരിച്ച്. കർമ്മബലം എന്ന് പറഞ്ഞത് നമ്മൾ ഒരാളെ തെറ്റ് ചെയ്യുന്നല്ല, നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അവബോധം അതാണ് നമ്മൾ ഏത് സമയവും ഭഗവാന്റെ കാര്യം ചെയ്യാൻ പറയുന്നത്. നമ്മൾ അറിയാതെ തന്നെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് എങ്ങനെയാണ് സെറ്റാവുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അവബോധം എങ്ങനെയാണ് സെറ്റാവുന്നത്, അതിനനുസരിച്ച് നമുക്കൊരു സ്ഥൂല ശരീരം, സ്ഥൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അല്ലെ, സ്ഥൂല ശരീരം ലഭിക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ് ആഗ്രഹം ഉണ്ടായിരുന്നത് അതിനനുസരിച്ചുള്ള ഇന്ദ്രിയങ്ങൾ നമുക്ക് ലഭിക്കും അല്ലെ. ചില ജീവികൾക്ക് നന്നായിട്ട് കാണാൻ കഴിയും, ചില ജീവികൾക്ക് പല കഴിവുകളാണ് പല ജീവികൾക്ക്. കാരണം അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഇന്ദ്രിയം അതിന് കൊടുക്കും. അപ്പൊ അതിന് പറഞ്ഞ് കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയാണ് അപ്പോഴും ചെയ്യുന്നത്. നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് അത് നമ്മുടെ ഈ ശരീരം കൊണ്ട് പറ്റുന്നില്ല. അത് കാരണം കൊണ്ട് അത് ആസ്വദിക്കാവുന്ന രീതിയിലുള്ള വേറൊരു ശരീരം ലഭിക്കുന്നു. അത്ര ഉള്ളതിന്റെ കാര്യം. ശരിക്കും അവബോധം, നമ്മുടെ അവബോധം. ഇപ്പൊ കാറ്റ് എന്ന് പറയുമ്പോ കാറ്റിന് യാതൊരു ഗുണവും ഇല്ല അല്ലെ, ശരിക്കും പറഞ്ഞ ജനറൽ ആയിട്ട് പറയുമ്പോ അതിന് ഗന്ധം ഇല്ല എന്നത് പറഞ്ഞ പോലെ നമ്മുടെ അവബോധം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന അവബോധം സ്വതേ വെള്ളം പോലെ വിശുദ്ധമാണ്, നമ്മൾ പ്യൂറാണ് ശരിക്കും. എന്നാൽ ഏതെങ്കിലും നിറം ചേർത്താൽ വെള്ളം പോലെ ആ നിറത്തിലാകുന്നു, വെള്ളം ആ നിറത്തിലാകുന്നു അല്ലെ. നമ്മളെ അവബോധം ശരിക്കും പ്യൂറാണ്. പക്ഷെ എന്താണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഇറങ്ങി പലതും കാണുമ്പോൾ പല നിറങ്ങൾ കൂടിച്ചേരാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഭൗതിക ഗുണത്തിന്റെ സമ്പർക്കത്തിലാണ് അവബോധത്തിന് മാറ്റം വരുന്നത്. യഥാർത്ഥ ബോധം കൃഷ്ണാവബോധമാണ്. ശരിക്കും ബോധം നമ്മുടെ കൃഷ്ണാവബോധമാണ്. പക്ഷെ എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ പലതരം നിറങ്ങള് അതിൽ കൂടിച്ചേരുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചില കുട്ടികൾ പറയില്ലേ, പുറത്തു പോയി കഴിഞ്ഞാൽ അവൻ നല്ല കുട്ടിയാണ് പക്ഷെ അവന്റെ ആ കൂട്ടുകെട്ട് അവനെ പ്രശ്നമാക്കി എന്നത് പറഞ്ഞ പോലെ ആത്മാവ് ശുദ്ധനാണ്, പക്ഷെ ഇവിടെ വന്ന് പലതരം കൂട്ടുകെട്ട് പെടുന്ന ഏതാണ് കൂട്ടുകെട്ടിപ്പെട്ടത് ആ കൂട്ടുകെട്ട് പോലെ അവന്റെ സ്വഭാവമായിട്ട് മാറും. പക്ഷെ അവൻ ശുദ്ധനാണ്. ഇത് തന്നെയാണ് സംഭവം. അപ്പൊ അതാണ് ആത്മാവിന് ഇവിടെ ഒരു യാതൊരു റോളും ഇല്ല. ആ കൂട്ടുകെട്ട്, ആ അവബോധമാണ് ആ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നു. അത് ശരിയാണെന്ന് തോന്നുന്നു മാത്രമേ ഉള്ളൂ. ആത്മാവ് അവിടെ യാതൊരു കർമ്മവും, അത് നമ്മൾ പഠിച്ചു, ആത്മാവ് ഒരു കർമ്മം ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നതില്ല. ചെയ്യിപ്പിക്കുന്നത് മുഴുവനും നമ്മുടെ ചുറ്റുപാട് അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് എന്ന് പറയാണ്. ഇപ്പൊ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം, പല ഇന്ദ്രിയങ്ങൾ പല ജീവികൾക്കും പല രീതിയിലുള്ള ഇന്ദ്രിയങ്ങൾ കൂടുതൽ ശക്തി കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതാണ് അതിൽ കാണിക്കുന്നത്. അപ്പൊ നായ്ക്ക് കൂടുതൽ സ്മെല് ചെയ്യാനുള്ള കഴിവുണ്ടാവും, കരിന്തിരിനെ കാണാനുള്ള കഴിവുണ്ടാവും. അതൊക്കെ അതാണ്.
ഓക്കെ, അടുത്ത ശ്ലോകം. ഉത്ക്രാമന്തം നമുക്ക് അറിയാൻ പറ്റില്ല അല്ലെ, വേറൊരു ജന്മം ഇന്ന ജന്മം കിട്ടണേന്ന് നമുക്ക് അങ്ങനെ മുൻകൂട്ടി പറയാൻ ഒത്തില്ല. അത് നമ്മൾ അത്ര ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ കിട്ടും. അത് നമുക്ക് പുരാണങ്ങളിലെ ജഡഭരതന്റെ കഥ തന്നെ അറിയില്ലേ? ആലോചിച്ചുള്ളത്. അതന്നെ പറഞ്ഞത്. അത് കിട്ടും. അത് അത്ര ലെവലിലൊക്കെ എത്തണം നമ്മള്, അല്ലെങ്കിൽ നമുക്കൊന്നും അറിയില്ല. ആ പ്യുവർ ഫോമിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ ലെവലിലേക്ക് ഉയരും തോറും നമുക്ക് പല കാര്യങ്ങളും, നമുക്ക് 5 ഇന്ദ്രിയം 6 ഇന്ദ്രിയം, മനസ്സും ഇന്ദ്രിയം എന്ന് പറയുന്നുണ്ട്. മനസ്സിന് കുറച്ചും കൂടെ പവർ ഉണ്ട് മറ്റുള്ള ഇന്ദ്രിയങ്ങളിലെ വെച്ച്, അല്ലെ? നമുക്കറിയില്ല. 6th സെൻസ് എന്ന് ഇപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് പറയും. അത് തന്നെ. ആ പവർ എത്ര പ്യൂരിഫൈ ആണ് അത്ര അനുസരിച്ച് നമുക്ക് പലതും അനുഭവിച്ചറിയാൻ പറ്റും, അല്ലെ? മനസ്സുകൊണ്ട്. അതാണ് അത് പ്യൂരിഫിക്കേഷൻ. അതിന് ഉന്നതരത്തിലുള്ള ആചാര്യന്മാർക്ക് പല കഴിവുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അവർ കാണിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് നമ്മളെ കാണുമ്പോൾ നമ്മളെന്താണെന്ന് മനസ്സിലായി. നമ്മ ഹരേ കൃഷ്ണ പറഞ്ഞാലും ആചാര്യ എന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉള്ളിലുള്ളതൊക്കെ അവർക്ക് മനസ്സിലാവും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അതാണ് ആ പ്രത്യേകതകൾ. അപ്പൊ അത്തരം പവറാണ് അതിന്റെ. ആ മനസ്സിനെ പ്യൂരിഫൈ ചെയ്യുക എന്നാണ്. അത് ഭഗവാൻ അർജുനൻ തന്നെ പറയുന്നുണ്ടല്ല, അത് വളരെ കഷ്ടമുള്ളതല്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞത് അഭ്യാസത്തെ കൗന്ദയാന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷെ ചെയ്യാൻ പറ്റും നമുക്കത്. പ്രാക്ടീസ് തന്നെ വേണം. അപ്പൊ അതിന് പ്രാക്ടീസ് ചെയ്ത് അപ്പൊ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത കൂടെ അവസ്ഥയാണ്. അത് വേണം പറയേണ്ടത്. അറ്റ്ലീസ്റ്റ് നാമെങ്കിലും ജപിക്കാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. ഉയർന്ന അത് നമ്മൾ പിന്നെ അതിന്റെ മുന്നൊക്കെ പഠിച്ചല്ല. ഉയർന്നത് അവര് സമയമാകുമ്പോ അവർക്ക് ശരീരം വെടിയാന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞില്ലേ? അപ്പൊ അവർക്കതറിയാം, ഇന്ന സമയത്ത് ശരീരം വെടിയണം, ഇന്ന സ്ഥലത്ത് ഇന്ന ലോകത്തിലേക്ക് കടക്കാൻ പറ്റും, അതൊക്കെ പറ്റും. ഉയർന്ന ലോകങ്ങൾ. ഇത് നമ്മ പഠിക്കണ അതിനേലും വലിയ ഉയർന്ന ലോകത്തിലാണ്, ഭഗവാനാണ്. മനസ്സിലായോ? ചെറിയ ലോകമല്ല, സ്വർഗലോകം എന്നല്ല നമ്മൾ നോക്കണത്. നമ്മ നോക്കണത് ഏറ്റവും ടോപ്പ് ലെയറാണ്. ഭഗവാന്റെ അടുത്ത് എത്താനാണ്. ഹരേ കൃഷ്ണ. പക്ഷെ ആ സത്യം നമ്മൾ മനസ്സിലാക്കുന്നത് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ പറയുന്നത്, ഓരോ ജീവജാലങ്ങളും ചില പ്രത്യേക സാഹചര്യത്തിൽ തന്റെ ശരീരം ഉപേക്ഷിക്കുന്നു, അല്ലെ? നമുക്ക് മരണം എപ്പോഴും എങ്ങനെയൊന്നും നമുക്കറിയാൻ പറ്റില്ല. അതാണ് ജീവജാലങ്ങൾ. ഏത് ജീവജാലങ്ങൾക്ക് ഏത് സമയം മരിക്കുന്നു എന്നൊരു പിടുത്തമില്ല. നമ്മൾ അതിൽ ഏത് സമയം എങ്ങനെയൊന്നും അറിയില്ല. എത്ര വയസ്സിലാണ്, 70 വയസ്സ് 50 വയസ്സ് 40 വയസ്സ്, ഇപ്പൊ ഒന്നുമില്ല. നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല ഒന്നിനെ പറ്റി. അതാണ് പറഞ്ഞ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിനൊരു ഗ്യാരണ്ടി ഇല്ല എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. ചില പ്രത്യേക സാഹചര്യത്തിൽ നാം ഭൗതിക പ്രകൃതിയുടെ മന്ത്രത്തിൽ ആസ്വദിക്കുന്നു. തൽഫലമായി ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ മിഥ്യാധാരണയാവും വിവിധ തരത്തിലുള്ള സന്തോഷങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമുക്ക് പല രീതിയിലുള്ള ആസ്വാദനങ്ങൾ നമുക്ക് ലഭിക്കും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും പഠിക്കാനുണ്ട്. നമുക്ക് ഈ ആസ്വാദനം തന്നെ പല രീതിയിലുണ്ട്. അതായത് ശരിക്കും ഏറ്റവും വലിയ ആനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാനന്ദം, അല്ലെ? അപ്പൊ അതിനെ താഴ്ന്നതും ഉണ്ട്. ഭൗതികത്തിൽ ഒന്നുമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഭൗതിക സുഖം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ സിമ്പിളാണ്. ഒന്നുമില്ല. ഭൗതിക ലോകം മുഴുവനും ദുഃഖമാണ് നമുക്ക് പറയാൻ പറ്റില്ല. എന്നൊരു സിമ്പിളായിട്ട് ഒരു ഉദാഹരണം പറയാം. അല്ല, നമുക്ക് നല്ല വിശപ്പുള്ളപ്പോൾ നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം കിട്ടും, അല്ലെ? പിന്നെ ചുരുക്കിയത് പറഞ്ഞാണ്. അപ്പൊ അങ്ങനെയല്ല, അതിന് തന്നെ പല ലെവലുകൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഏറ്റവും ഉയർന്ന ലെവലാണ് ആ പരമാനന്ദം. അതാണ് ശാശ്വതമായിട്ടുള്ളത്. മറ്റേതൊന്ന് ശാശ്വതമല്ല. അതാണ് അതിന്റെ പറയുന്നത്. അപ്പൊ ശാശ്വതമല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ കൂടിയും ആസ്വാദനത്തിന് വേണ്ടി ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അതിന് കാരണമുണ്ട്. അത് നമ്മൾ പറഞ്ഞു. കാരണം നമ്മൾ എപ്പോഴും ആ ആനന്ദം അറിഞ്ഞ വ്യക്തികളാണ്. അപ്പോഴും നമ്മൾ എപ്പോഴും അറിയാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ സാധനം ഇവിടെ കിട്ടണില്ല. അത് കാരണം കൊണ്ടാണ് നമുക്കിത് ഫുൾഫിൽ ആവത്തും. നമ്മൾ കുറച്ച് ചെയ്ത് നോക്കും, അത് കിട്ടാണ്ടാകുമ്പോൾ അടുത്തേക്ക് ചാടും. അപ്പൊ വിവിധ തരത്തിലുള്ള സന്തോഷങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കുന്നു. അത്തരം അറിവുള്ള ഒരു വ്യക്തിക്ക് ഈ ഭൗതിക അസ്തിത്വത്തിന്റെ വ്യവസ്ഥാപിതമായ ജീവജാലം എങ്ങനെ കഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിനാൽ കൃഷ്ണബോധത്തിൽ വളരെയധികം വികസിച്ചവർ ഈ അറിവ് പൊതുവെ ആളുകൾക്ക് നൽകാൻ പരമാവധി ശ്രമിക്കുന്നു. അപ്പൊ കൃഷ്ണബോധത്തിൽ ഉയർന്ന വ്യക്തികൾക്ക് മനസ്സിലാവും ഈ ലോകം എന്താണെന്ന്. അത് മനസ്സിലാക്കി കഴിഞ്ഞു. സത്യത്തെ അറിഞ്ഞ വ്യക്തികളാണ് അവര്. അപ്പൊ അവരെന്താണ്, നമുക്കറിയാം, നമുക്കൊരു നല്ലൊരു കാര്യം ഒരാൾ വ്യക്തിക്ക് കിട്ടി. അപ്പൊ നമ്മൾ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പറയാം, നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ
പച്ചക്കറി അവിടെ 50 ഉറുപ്പിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എല്ലാവരോടും പറയാം അവിടെ ചെന്ന് കഴിഞ്ഞാൽ 50 രൂപയ്ക്ക് കിട്ടും. നമുക്ക് ആ അറിവുണ്ട്. അപ്പൊ നമ്മളോട് പറയും, നമുക്ക് അറിയുന്നവരോട് പറയും പച്ചക്കറി അവിടെ 50 രൂപയ്ക്ക് ഉണ്ട്, അത് വാങ്ങിച്ചോട്ടെ, അവിടെ റേറ്റ് കുറവെന്ന് പറയും അല്ലേ. എന്നത് പറഞ്ഞ പോലെ ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികൾക്ക് മനസ്സിലാവും ഇവിടെ എന്താണ് അവിടെ എന്താണ്. അപ്പൊ അവരെന്താണ് ഓട്ടോമാറ്റിക് ആയിട്ട് ഒന്നാമത്തെ അവരെന്താണ് തീർച്ചയായിട്ടും അത്ര സാത്വികന്മാരായിരിക്കും. അവരെന്താ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കും. അതാണ് പറയുന്നത് ഇവിടെ. അത്തരം അറിവുള്ള ഒരു വ്യക്തിക്ക് ഈ ഭൗതിക അസ്തിത്വത്തിന്റെ വ്യവസ്ഥാപിതമായ ജീവജാലം എങ്ങനെ കഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവർ കാര്യങ്ങൾ മനസ്സിലാവും. ഈ വ്യക്തി എന്തുകൊണ്ടാണ് ഇത് അനുഭവിക്കുന്നത്, നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് ആചാര്യന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അവരെന്ത് ചെയ്യും? തൻ്റെ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കും. കാരണം അവരുടെ വ്യവസ്ഥാപിതമായ ജീവിതം വളരെ വിഷമകരമാണ്. അവർ അതിൽ നിന്ന് പുറത്തു വന്ന് കൃഷ്ണബോധമുള്ളവരായിരിക്കണം. ആത്മീയ ലോകത്തിലേക്ക് മാറാൻ സ്വയം മോചിതരാകണം. അപ്പൊ പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ആരെ സഹായത്തോടുകൂടി? അറിവുള്ള വ്യക്തികളുടെ സഹായത്തോടുകൂടി ഈ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ നമ്മൾ പരിശ്രമിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ദേഹാന്തരപ്രാപ്തി പറയണാണ്. ഒരു പ്രത്യേക ശരീരത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവൻ പ്രകൃതിയുടെ നിയന്ത്രണത്തിന് ഒരു പ്രത്യേക ശരീരത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവൻ പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിലാകുന്നു. നമുക്കൊരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓപ്ഷൻ ഇല്ല. അതാണ് നമുക്ക് വേറെ ഒരു മൃഗത്തിന്റെ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ ആ മൃഗത്തിന്റെ ആ കർമ്മചക്രം നമ്മൾ പൂർത്തീകരിക്കേണ്ടി വരും. പിന്നെ ഓപ്ഷൻ ഇല്ല. മനുഷ്യ ശരീരത്തിന് മാത്രമേ നമുക്ക് ഓപ്ഷൻ ഉള്ളൂ. ബാക്കിയുള്ള ഒരു ജീവജാലങ്ങൾക്കും ഒരു ഓപ്ഷനും ഇല്ല. അത് കാരണം കൊണ്ടാണ് അവർക്ക് കർമ്മ ബലം ഇല്ലാത്തത്. അവര് സിംഹമാനിനെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ചിലർ ചോദിക്കുമല്ല, അങ്ങനെ ചോദിക്കുന്ന കേട്ടിട്ടില്ലേ? അപ്പൊ അവർക്ക് പാവം കിട്ടൂലേ എന്ന് ചോദിക്കൂലേ? അല്ലെ, സിംഹം മാനിനെ പിടിച്ച് തിന്നണില്ലേ, അപ്പൊ അവർക്ക് അതിന് പാപമില്ലെന്ന് ചോദിക്കും അല്ലെ. അവർക്ക് പാപമില്ല, അവർക്ക് കർമ്മബലമല്ല ഉള്ളൂ, കർമ്മബലം ഇല്ല. ആ പ്രകൃതി ആയ നിയമത്തിലേക്ക് വന്നു കഴിഞ്ഞത് നമുക്ക് മാത്രം, മനുഷ്യജന്മത്തിന് മാത്രമേ തെറ്റേത് ശരിയേത് എങ്ങനെ രക്ഷപ്പെടാന്നുള്ള മാർഗം അറിയാൻ പറ്റുള്ളൂ, പ്രാക്ടിക്കലാക്കാൻ പറ്റുള്ളൂ. അതാണ് ഒരു പ്രത്യേക ശരീരത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവൻ പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിലാകുന്നു. കാരണം ശരീരം പദാർത്ഥമായതിനും പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നു. ആ സമയത്ത് ആ നിയമം മാറ്റാൻ ജീവികൾക്ക് അധികാരമില്ല. നമ്മൾ ഏത് ശരീരത്തിൽ കയറിയോ ആ ശരീരം വെച്ച് നമുക്ക് നടക്കേണ്ടി വരും. ഒരു നായയുടെ ശരീരത്തിന്റെ ഒരു അസ്തിത്വം ഇട്ടതായി കരുതുക. നായയുടെ ദേഹത്തിൽ കയറിയ ഉടനെ നായ പോലെ പെരുമാറണം. നായയുടെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ നായയായി, പിന്നെ ഓപ്ഷൻ ഇല്ല. അദ്ദേഹത്തിന് അല്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ല. കൂടാതെ ജീവി ഒരു പന്നിയുടെ ശരീരത്തിൽ ഇട്ടാൽ ആ മലം തിന്നുന്ന ഒരു പന്നിയെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ ഏത് ശരീരത്തിൽ കയറി, നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞ പോലെ ടിവിയും ഫ്രിഡ്ജൊക്കെ ഉള്ള പോലെ എല്ലാതും ഇലക്ട്രിസിറ്റി ആണ്, പക്ഷെ ഇൻസ്ട്രുമെന്റ് വേറെയാണ് എന്നത് പറഞ്ഞ പോലെയാണ് നായയും പന്നിയൊക്കെ. നമ്മൾ അതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അതായി മാറും. അപ്പൊ അതിൽ പോവാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കാം. അത് ഈ മനുഷ്യജന്മത്തിൽ നടക്കുന്നു. അതാണ് പറഞ്ഞു വരുന്നത്. അടുത്ത ശ്ലോകം. യഥാദിദഗതം തേജോ ജഗദ്ഭാസയദഖിലം യച്ഛേന്ദ്രമസി യജാഗ്നോ തദേജോ വിധിമാമകം. പ്രപഞ്ചത്തിന്റെ അന്ധകാരം അത്രേ നീക്കി അതിനെ ശോഭമായ മാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്നാണ് വരുന്നവയാണ്. അതായത് സൂര്യൻ എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത എന്താണ്? വെളിച്ചം തരും അല്ലെ, അല്ലെങ്കിൽ ചന്ദ്രനായാലും. അപ്പൊ സൂര്യൻ ഇല്ലെങ്കിൽ പിന്നെ വെളിച്ചം സൂര്യനില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാത്തിൻ്റെയും ആ തേജസ് എന്ന് പറയുന്നത് ഞാനാണ്.
അതാണ് ഇതിൽ പറയുന്നത്. ഏതിന്റെയും തേജസ് ഞാനാകുന്നു. അതാണ് ചുരുക്കി പറഞ്ഞത്. അപ്പൊ അത് ചുരുക്കി പറഞ്ഞത്രേ ഉള്ളൂ. നമ്മളെ ജീവാത്മാവ്, നമ്മൾക്ക് ശരീരമുണ്ട്. അതേപോലെ തന്നെയാണ് എന്താണ് സൂര്യന്റെ വെച്ച് നോക്കുമ്പോൾ സൂര്യന് ഒരു ശരീരം, അതിന്റെ തേജസ്, അതായത് ആത്മാവ് എന്ന് പറഞ്ഞത് ഭഗവാനാണ്. നമ്മൾ എന്താണ് ജീവാത്മാവ് അല്ലെ, നമ്മളെ ആത്മാവുണ്ട്. ആത്മാവുണ്ടെങ്കിലേ ശരീരം വർക്ക് ചെയ്യുള്ളൂ. ഞാൻ എന്ന വ്യക്തി എന്ന് പറഞ്ഞത് എൻ്റെ ആത്മാവാണ് അല്ലെ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മള് പേര് പറയൂല നമ്മൾ അല്ലെ. മരിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ നമ്മള്? ആളെ ബോഡി അല്ലെ, ആളെ ബോഡി അല്ലെ, അങ്ങനെയല്ലേ പറയാ. ഇപ്പൊ രണ്ടാണത്. ക്ലിയർ ആണ്. നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യമാണ്. ആള് പോയി, എന്താ പറയാ, ആള് പോയി അല്ലെ. അപ്പൊ ആള് വേറെയാണ്, ഇത് വേറെയാണ്. അതാണ് പറഞ്ഞത്. അതേപോലെ തന്നെ പറഞ്ഞാണ് സൂര്യന്റെ കാര്യം പറയുമ്പോൾ അതുപോലെ തന്നെ സൂര്യന്റെ ആ തേജസ് എന്ന് പറഞ്ഞത് ഭഗവാനാണെന്ന് പറഞ്ഞു തരാണ്. ഭഗവാൻ ഇല്ലെങ്കിൽ സൂര്യന് തേജസ് ഇല്ല. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ സൂര്യചന്ദ്രന്മാരും അഗ്നിയും വൈദ്യുതിയും ഏവർക്കും സുപരിചിതമാണല്ലോ. ഇവയ്ക്കെല്ലാം തേജസ്സുകൾക്ക് പരംപുരുഷൻ ഭഗവാനാണ് ഉറവിടം. അപ്പൊ എല്ലാത്തിനും തേജസ്സിന്റെ ഉറവിടം ഭഗവാനാണ്. അതില്ലെങ്കിൽ അതില്ല. ഏത്? ഭഗവാൻ ഇല്ലെങ്കിൽ സൂര്യൻ ഇല്ല. അതാണ് പറയണത്. പിന്നെ ഓക്കെ, ഹരേ കൃഷ്ണ. ഇതിൽ പറയണത് ഈ ലോകത്തിലെ നമ്മുടെ പരിപാലകൻ എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനത്തെ അഭിനന്ദിക്കുന്നു. അതായത് 12 തൊട്ട് 15 വരെ ശ്ലോകങ്ങള് ഭഗവാന്റെ ശക്തി അല്ലെങ്കിൽ ഭഗവാന്റെ ചൈതന്യത്തെ പറ്റി പറയാണ്. കൃഷ്ണൻ പ്രപഞ്ച തലത്തിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും ഉറവിടമായി. സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും ഉറവിടം എന്ന് പറഞ്ഞത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് പറയാണ്. പിന്നെ കൃഷ്ണൻ ദഹനത്തിന്റെ അഗ്നിയാണ്. അങ്ങനെ അദ്ദേഹം ഭക്ഷ്യവസ്തുക്കൾ ഉത്പാദിപ്പിക്കുകയും ദഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ രണ്ടും ഭഗവാനാണ്. ഇത് ദഹിപ്പിക്കുന്ന അഗ്നി, അത് ഭഗവാനാണ് എന്ന് പറയാണ്. പരമാത്മാവ് എന്ന നിലയിൽ അദ്ദേഹം എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നു. ആവശ്യമായ അറിവ് അവന് ജീവന് നൽകപ്പെടുന്നു. അവന് സ്മരണ നൽകുന്നു. കൂടാതെ അവൻ തന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ച് മറക്കുന്നു. രണ്ടും ചെയ്യണത് ഭഗവാനാണ്. നമുക്ക് ഓർമ്മ തരുന്നതും മറക്കുന്നതും. ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ, അതായത് കഴിഞ്ഞ ജന്മത്തിൽ എന്താണെന്ന് നമുക്ക് സ്മരിക്കേണ്ട ആവശ്യമില്ല, അത് സ്റ്റോപ്പ് ചെയ്യണം. അപ്പൊ മറവി തരുന്നതും ഭഗവാനാണ്. ഈ ജന്മത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ഓർമ്മ വേണം, അത് തരുന്നതും ഭഗവാനാണെന്ന് പറയാം. അപ്പൊ എല്ലാത്തിൻ്റെയും ആയ കേന്ദ്രം, സ്റ്റാർട്ടിങ് പോയിന്റ് ഭഗവാൻ. അതില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതില് പറയുന്നത്. അടുത്ത ശ്ലോകം. ഉത്ക്രാമന്തം സ്ഥിതം വ്യാപി ഭുഞ്ചാനം വാ ഗുണാനിതം വിമൂഢനനുപശ്യന്തി പശ്ചാന്തി ജ്ഞാന ചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ശരീരം വിട്ടുപോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിൽപ്പെട്ട് വഴിപ്പെട്ട് ഏത് തരത്തിൽ ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ? മൂഢന്മാർക്ക് ഇതറിയാൻ പറ്റില്ല. നമ്മിപ്പോ മാതാജി ചോദിച്ചില്ല, നമുക്കറിയാൻ പറ്റുമെന്ന് ഉത്തരം കിട്ടിയില്ലേ? ആരാ ചോദിച്ചത്? മാതാജി അല്ലേ? ഞാനൊക്കെ അല്ലെ? നമ്മളെല്ലാവരും നമുക്കറിയില്ല എന്നല്ല പറഞ്ഞത്. നമുക്കറിയില്ല. ഇത് അറിയണവരുണ്ട്. ആർക്കറിയാൻ പറ്റുമെന്ന് ചോദിച്ചു. അറിയാൻ പറ്റുന്നവരുണ്ട്. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാക്കും. അറിയാത്തവരില്ല എന്നല്ല, അറിയുന്നവരുണ്ട്. അവർക്ക് എന്താണ്? അവർക്ക് അകക്കണ്ണ് തരാം. അകക്കണ്ണാണ്, അതാണ് പറഞ്ഞത്. ക്ലിയർ ആയിട്ടാണ് അകക്കണ്ണെന്ന് എഴുതിയിട്ടുള്ളത്. അകത്തൊരു കണ്ണുണ്ട്. ആ കണ്ണ് എന്നാണ് പറഞ്ഞതാണ് നമ്മളെ ആത്മസ്വരൂപം. ആത്മസ്വരൂപത്തിന് ഇതൊന്നിന്റെ ആവശ്യമില്ല. നമുക്ക് ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ഭൗതിക പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ ഇതിനുള്ളിൽ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് അതിൽ കൂടെ പിന്നെ എല്ലാതും കാണാം. അത് നമ്മളെ രീതി പറഞ്ഞ സ്കാനർ ആണത്. മനസ്സിലായ? അത് തുറന്നു കഴിഞ്ഞാൽ ഈ ചുറ്റുപാട് മുഴുവനും മനസ്സിലാവും. പക്ഷെ അത് തുറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് മാത്രം. അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ്
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ജീവൻ തന്റെ ശരീരത്തിൽ വിട്ടുപോകുന്ന എങ്ങനെയെന്നോ വരും പിറപ്പിൽ ഏതൊരാകൃതി ജനിക്കണമെന്ന് എന്തുകൊണ്ടാണ് ഇന്നത്തെ ശരീരത്തിൽ ജീവിക്കാൻ ഇടയായെന്നോ ജ്ഞാനമില്ലാത്ത ഒരാൾക്ക് അറിയില്ല. നമ്മളെ പോലെയുള്ളവർക്ക് വളരെ സിമ്പിളാണ്. എങ്ങനെയാണ് ജീവൻ വിട്ടുപോകണമെന്ന് അറിയില്ല. ഞാൻ അടുത്ത ജന്മത്തിൽ എന്താണെന്ന് അറിയില്ല. ഈ ജന്മത്തിൽ ഞാൻ എന്തുകൊണ്ടാണ് ഈ ശരീരം കിട്ടിയതെന്നൊന്നും എനിക്കറിയില്ല. 3 കാര്യം അറിയില്ല. ഞാൻ ജനിച്ചത് എന്തിനെന്നറിയില്ല, ഞാൻ മരിക്കുന്നത് എന്തിനെന്നറിയില്ല, അടുത്ത ജന്മം എന്ത് കിട്ടുമെന്നും എനിക്കറിയില്ല. ഇതാണ് സംഭവം. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അത് മൂഢന്മാർക്ക് അറിയില്ല, അതായത് നമ്മളെ പോലുള്ളവർക്ക് അറിയില്ല, ബദ്ധാത്മാക്കൾക്ക് ഇതറിയില്ല. പറയുന്നതാണ് ചില സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ജനറലായിട്ട് പ്രത്യേക ചില പരിസ്ഥിതികളിൽ ദേഹം ത്യജിക്കുന്നു. ചിലർക്ക് എന്തായിരിക്കും, ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും, ചിലർക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കും, ചിലർക്ക് നമുക്കറിയില്ല എന്താ പ്രശ്നം എന്നറിയില്ല, പ്രശ്നം ഉണ്ടാവും, ലാസ്റ്റ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. അതാണ് പറഞ്ഞത് ചില പരിസ്ഥിതികളിൽ. അല്ലാതെ നല്ല ഡോക്ടേഴ്സ് നല്ല രീതിയിൽ എല്ലാതും കൊടുക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോ വേറെ വളരെ മുന്നേ മരിച്ചു പോകണം, അല്ലേ? വളരെ കറക്റ്റ് ആയിട്ട് പോകുന്നത്. ചിലർ കുറെ കാലം ഉണ്ട്, പലതും നമുക്കൊന്നും അറിയില്ല. അതാണ് പറഞ്ഞത് ചില പരിസ്ഥിതിയിൽ ദേഹം ത്യജിക്കുന്നു, ചില പരിസ്ഥിതിയിൽ ജീവിക്കുന്നു, അല്ലെ? നമുക്ക് ജീവിക്കാൻ പറ്റാത്ത പരിസ്ഥിതിയിൽ ജീവജാലങ്ങൾ വളരെ സുഖമായിട്ട് ജീവിക്കും, അല്ലെ? ചില മനുഷ്യർ അങ്ങനെയാണ്. ചില സ്ഥലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, പക്ഷെ വേറെ ആൾക്കാർ വളരെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. ചില വീടുകൾ ഇതൊക്കെ ഉണ്ടാവും. അതാണ് പറഞ്ഞത് ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല, ഇത് എന്താ നടക്കണമെന്ന് നമുക്ക് മനസ്സിലാവില്ല, അല്ലെ? ചില സ്ഥലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, പക്ഷെ നമ്മളെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ നമ്മളെ കൂട്ടുകാരന്മാർക്ക് വളരെ സുഖമായിട്ട് ജീവിക്കും. ചില വീട്ടുകളിൽ കാണാം, ഇതൊക്കെ നടക്കും. ഇതൊക്കെ എന്താണ് ചില പരിസ്ഥിതികൾ. അതുപോലെ തന്നെ ജീവജാലങ്ങളും, അല്ലെ? കടലിലുള്ള ജീവിക്ക് കരയിൽ ജീവിക്കാൻ പറ്റില്ല, കരയിലുള്ള ജീവിക്ക് കടലിൽ ജീവിക്കാൻ പറ്റില്ല. ഇതെന്താണ് നടക്കണമെന്ന് നമുക്കറിയില്ല. അതാണ് പറഞ്ഞത്. പ്രകൃതി ഗുണങ്ങൾക്ക് അടിമപ്പെട്ട് ചില പരിസ്ഥിതിയിൽ സുഖിക്കുന്നു. ബലമോ ഇന്ദ്രിയ ഭോഗങ്ങളെന്ന വ്യാമോഹത്തോടെ നാനാവിധ സുഖ ദുഃഖങ്ങളും അനുഭവിക്കുക മാത്രം. അപ്പൊ പലതരം ദുഃഖങ്ങൾ നമുക്ക് അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ഇതെന്താണ് നമുക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ എന്താണ്, ഈ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിയണം. അല്ലാത്തോടത്തോളം കാലം ഇതെന്താ നടക്കണമെന്ന് നമ്മ അറിയില്ല. നമ്മൾ ഇങ്ങനെ എന്തിനോ വേണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിൽ പറയുന്നത്. അതാണ് മൂഢന്മാർക്ക് അറിയില്ല, അതായത് നമുക്ക് ഇത് അറിയില്ല. അതെന്തുകൊണ്ടാണ് ഈ ശരീരം വിട്ടുപോകണമെന്നോ, എന്തുകൊണ്ടാണ് ഈ ശരീരത്തിൽ വന്നതെന്നോ, എന്തിനാണ് ഈ ശരീരം വിട്ടുപോകണമെന്നൊന്നും നമുക്ക് മനസ്സിലാകില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം. യതെന്തോ യോഗിനൈശ്ചന്യം പശ്യന്താത്മനവസ്ഥിതം യതെന്തോ പൃക്ത ആത്മനോ നൈനം പശ്യന്ത ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. അതായത് ക്ലിയർ ആയില്ല? 11-ാമത്തെ ശ്ലോകത്ത് ഒന്നും കൂടെ വിശദമായിട്ട് പറഞ്ഞു. ഇത് കാണാൻ കഴിയും ആർക്ക്? അതീന്ദ്രിയവാദികൾക്ക്. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അതാണ് നമ്മ പരിശ്രമിച്ച് ഇന്ന് ഞാൻ കുറെ ഹരകൃഷ്ണ മന്ത്രം ചൊല്ലി നാളെ തൊട്ട് എനിക്ക് ഭഗവാനെ കാണാന്ന് പറഞ്ഞാൽ നടക്കില്ല. അതാണ് ഇതിൽ പറയുന്നത്. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആ മനസ്സ് ആ ലെവൽ എത്താത്തിടത്തോളം കാലം നമുക്ക് കിട്ടില്ല. കിട്ടിയവർക്ക് ഇതെല്ലാം കാണാനും കഴിയും. നമ്മള് ഒരു എക്സാമാണ്, ആ എക്സാം പാസ്സാവാത്തോടത്തോളം കാലം പഠിച്ചിട്ട് കാര്യമില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നു. പരീക്ഷ എഴുതി പാസ്സായാലോ നമുക്ക് പേപ്പർ കിട്ടുള്ളൂ. പരീക്ഷയിൽ പാസ് മാർക്ക് കിട്ടണമെങ്കിൽ അതേവരെ പഠിച്ചുകൊണ്ടിരിക്കണം നമ്മൾ. അതിന് നമ്മൾ ഈ പഠിത്തം തുടങ്ങിയിട്ടുണ്ട്. പഠിച്ച് പാസ്സായി കഴിഞ്ഞവർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ പരീക്ഷ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാനെ കിട്ടണമെന്നില്ല, പഠിച്ച് പാസ്സാവണം. ഇന്ന് യോഗികൾ എന്നറിയപ്പെടുന്ന പലരുണ്ട്, യോഗികൾ എന്നറിയപ്പെടുന്ന സംഘടനകളുണ്ട്. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചുകൊണ്ട് രണ്ടുപേരും അന്ധതയിൽ തന്നെ. കാരണം ഇവര് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പല രീതിയിൽ പഠിക്കും. കുറച്ച് പഠിക്കും, 5ാം ക്ലാസ് വരെ പഠിക്കും, പിന്നെ 3ാം ക്ലാസ്സിൽ തുടങ്ങും, പിന്നെ 1ാം ക്ലാസ്സിൽ പോകും. ഇതിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണം. ഇത് പാസ്സാവില്ല. ഇവർക്ക് എന്താ ചെയ്യണമെന്ന് ഇവർക്ക് അറിയില്ല, എന്തൊക്കെയുണ്ട്. അതിനായ സ്റ്റെപ്പ് അനുസരിച്ച് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പാസ്സാവാൻ പറ്റുള്ളൂ.
യോഗചര്യയിൽ ഏർപ്പെട്ട് ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരംപുരുഷനെയും സാക്ഷാത്കരിച്ചവർക്ക് ഭക്തിയോഗികൾക്ക്, അതായത് കൃഷ്ണബോധത്തോടെ വിശുദ്ധ ഭക്തി സേവനത്തിൽ മുഴുകിയവർക്ക് മാത്രമേ എന്താണെന്ന് സംഭവിക്കുന്നു മനസ്സിലാവുള്ളൂ. ശരിക്കും കാര്യം അറിയണമെങ്കിൽ അത് ആർക്ക് പറ്റുള്ളൂ? ഭക്തിയോഗികൾക്കേ പറ്റുള്ളൂ എന്ന് പറയുന്നു. മറ്റുള്ളവർക്ക് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാം, നമ്മളത് പഠിച്ചിട്ടുണ്ട്. ബ്രഹ്മേതി, പിന്നെ ഏതാണ് പരമാത്മാവിനേതി ഭഗവാൻ, അല്ലെ? ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാവ് സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ 3 സാക്ഷാത്കാരങ്ങൾ ഉണ്ടെങ്കിലും ആദ്യത്തെ സാക്ഷാത്കാരത്തിൽ വരുന്നതാണ് യോഗികൾ. അവർക്ക് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാം, അല്ലെ? ഭഗവാന്റെ രൂപമൊന്നും കാണില്ല, ഒരു വെളിച്ചെങ്കിലും കാണും, ആ അവസ്ഥ. അപ്പൊ ശരിക്കും ഭക്തിയോഗികൾക്ക് മാത്രമേ ഇത് കറക്റ്റ് ആയിട്ട് ഈ ലോകം എന്താണെന്നും ഭഗവാൻ എന്താണെന്നൊക്കെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു തരാണ്. അതാണ് പറഞ്ഞത്, മനോവികാസം പ്രാപിക്കാത്തവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് അതീന്ദ്രവാദികൾക്ക് ഇത് മുഴുവനും കറക്റ്റായിട്ട് കാണും. അവർ കാണുന്നത് അങ്ങനെ ഉൾക്കണ്ണുകൊണ്ടാണ്, സാധാരണ കണ്ണുകൊണ്ടല്ല അവർ കാണുന്നത്. അതാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഒരു ശ്ലോകം എടുക്കാം. യഥാദിതഗ്യദം തേജോ ജഗദ്ഭാസയദാഖിലം യചത്രമസ്യ യജാത്മോ തദേജോ വിധിമാമകം. പ്രപഞ്ചത്തിന്റെ അന്ധകാരം അത്രേ നീക്കി അതിനെ ശോഭമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്നാണ് വരുന്നവയാണ്. ഇത് പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം തേജസ് എന്നുള്ളൊരു വീട് അതിലുണ്ട്. തേജസ് എന്ന് പറയുന്നത് ഭഗവാനാണ്. സൂര്യൻ എന്ന് പറയുമ്പോഴും അതിന് തേജസ് ഉണ്ട്. അഗ്നി എന്ന് പറയുമ്പോഴും, അഗ്നി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അഗ്നി എന്ന് പേര് വരണമെങ്കിൽ അവിടെ തേജസ് ഉണ്ട്, അഗ്നിയുടെ തേജസ് ഉണ്ട്. ആ തേജസ് ഇല്ലെങ്കിൽ നമ്മൾ അഗ്നി എന്ന് പറയാൻ പറ്റില്ല എന്നത് പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളിപ്പോ കുറച്ചു നേരത്തെ പറഞ്ഞ പോലെ, ഇപ്പൊ ഞാൻ മരിച്ചു കഴിഞ്ഞാല് എന്താ പറയാ, ഞാൻ പോയി എന്ന് പറയുമ്പോ ഞാൻ അവിടെ ഉണ്ട്, ശരീരം അവിടെ കിടക്കുന്നുണ്ട്, അപ്പോഴും ഞാനാണ് പോണത് എന്നത് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഭഗവാന്റെ ശക്തിയാണ് അതിനെ അവിടെ നിലനിർത്തുന്നത്. അതില്ലെങ്കിൽ അവിടെ ഇല്ല. അത് ഒരാൾ മരിച്ചു കഴിഞ്ഞാല് മരിച്ച ആള് പോയി, അല്ലെ? ആ വ്യക്തി പോയി. ഇപ്പൊ രമേശ് പോയി എന്നാ പറയുന്നത്. രമേശ് അവിടെ കിടക്കല്ലേ, അല്ലേ? രമേശിന്റെ ബോഡി അവിടെ കിടക്കണം, പക്ഷെ രമേശ് പോയി, രമേശിന്റെ ബോഡി അവിടെ കിടക്കണം എന്നത് പറഞ്ഞ പോലെയാണ് ഇതിൽ പറഞ്ഞത്. അഗ്നിയായാലും സൂര്യനാണെങ്കിലും ആ തേജസ് ഞാനാണ് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇത് 12ാമത്തെ ശ്ലോകം വരെ. ഇത് ഇത്രയും 3-4 ശ്ലോകം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. 6ാമത്തെ ശ്ലോകത്തല്ല പഠിച്ചത്. 6ാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ ലോകത്തെ പറ്റി വർണ്ണിക്കുന്ന ശ്ലോകം ഇതാണ് ഭഗവത്ഗീതയിൽ. വേറെ ഡീറ്റെയിൽ ആയിട്ട് ഒറ്റ കാണില്ല. ഭഗവാന്റെ എന്റെ പരമമായ ആവാസസ്ഥാനം എന്ന് ഭഗവാൻ പറയണ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ എന്താണ് ആ സ്ഥലത്തിനെ പറ്റി പറയണത്? നമ്മുടെ ഭൗതിക ലോകം പോലെയല്ല. അത് കാരണം ഞാൻ ഉദാഹരണം പറഞ്ഞു, സൂര്യനും ചന്ദ്രനാണ് ഭൗതിക ലോകത്തിലുള്ളത്, അല്ലെ? അപ്പൊ അതല്ല അവിടെ. പക്ഷെ അത് മുഴുവനും ഭഗവാൻ ഓപ്പൺ ചെയ്തിട്ടിട്ടില്ല. അതല്ല ഇത് എന്ന് മാത്രം നമ്മളോട് പറയാണ്. പിന്നെ പറയണാണ് നമ്മൾ എന്താണെന്ന് ഒന്നുകൂടെ നമുക്ക് പറഞ്ഞു തരാണ്. നിങ്ങൾ ചെറിയ എന്റെ അംശം തന്നെയാണ്, അതിനൊരു സംശയമില്ല 6ാമത്തേല്. പക്ഷെ എന്താണ്, നിങ്ങൾ ഇവിടെ കടന്ന് വളരെയധികം ബുദ്ധിമുട്ടാണ് എന്ന് പറയാണ്. കാരണം ഞാൻ എന്നുള്ള ഭാവത്തില് എന്ന് നമ്മൾ പറഞ്ഞു തരാണ്. പിന്നെ നമുക്ക് ജന്മങ്ങൾ കിട്ടുന്നതിന്റെ കാര്യം പറഞ്ഞു തരാണ്. അതിന് നിങ്ങളുടെ പ്രശ്നമല്ല, അതായത് ജീവാത്മാവിന് അതിന് യാതൊരു റോളും ഇല്ല. കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ നമ്മൾ ആർജിച്ച പ്രശ്നങ്ങളാണ് നമ്മൾ അടുത്ത ജന്മങ്ങളിലേക്ക് പോകുന്നത്. അതാണ് കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ എന്ന് പറഞ്ഞത്. അപ്പൊ ഗന്ധം എന്ന് പരിശുദ്ധീകരിക്കുന്നതോ അന്ന് നമ്മുടെ ആത്മാവ് പരിശുദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് നമുക്ക് എന്താണ് ഭഗവാന്റെ ലോകത്തിലേക്ക്, അല്ലെങ്കിൽ ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അല്ലാത്തോടത്തോളം കാലം എന്താണ്, നമ്മൾ എന്താണ് നമ്മൾ അവബോധമുള്ളത് അതിനനുസരിച്ച് ശരീരം കിട്ടും, അതിനനുസരിച്ചുള്ള കണ്ണ്, ചെവി, നാക്ക്, മൂക്കൊക്കെ നമുക്ക് ലഭിക്കും. അതാണ് പിന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ ഈ ശരീരം നമുക്ക് ഈ ശരീരം എങ്ങനെ വിട്ടുപോകുന്നതോ പിന്നെ ഏത് ശരീരം കിട്ടുന്നതോ ഇതൊന്നും സാധാരണ നമുക്കറിയാൻ കഴിയില്ല. ഇതാ കഴിയുന്നവരാരാണ്? അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതായത് അജ്ഞാനം കിട്ടിയവർക്ക് ഇതെല്ലാതും നമ്മളെ ലൈവ് ടെലികാസ്റ്റ് പോലെ കാണാൻ പറ്റും. അല്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ആ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് ഇതൊക്കെ വ്യക്തമായി കാണാൻ കഴിയും. അത് കാരണം കൊണ്ടാണ്
അവര് നമ്മളോട് പറയുന്നത് അവിടെ കുഴിയാണ്, ചാടല്ലേ ചാടല്ലേ, നമുക്ക് കാണാൻ കഴിയില്ല, നമ്മൾ ചെന്ന് കുഴി ചാടും. അവര് ഡ്യൂട്ടിയാണ്, അവര് പറഞ്ഞു തരും. പക്ഷെ എന്നാലും നമ്മ കാണില്ല, നമ്മ അവിടെ കുഴിയില്ലല്ലോ, അവരവിടെ കുഴിയുണ്ട്, ഇല്ല അവിടെ കുഴിയില്ല എന്ന് പറഞ്ഞ് നമ്മ ചാടും. ഒരു സെക്കൻഡ് ആരേഷണ. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെ തേജസ് ഭഗവാനാണ്. ഭഗവാൻ ഇല്ലെങ്കിൽ സൂര്യനും ഇല്ല, ചന്ദ്രനും ഇല്ല, ഒന്നുമില്ല. ഇതിന്റെ എല്ലാത്തിന്റെ തേജസ് ഞാനാണെന്ന് പറയാണ് ഭഗവാൻ. ഓക്കെ, ഹരേ കൃഷ്ണ. 13ാമത്തെ ശ്ലോകം എടുക്കണം കേട്ടാ. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. പ്രഭുജി, ഈ എന്താ പറയാ, അഗസ്ത്യമുനി എഴുതിയ ഒരു ഓലയുടെ വിഷയം പ്രഭുജിക്ക് അത് ഇതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. അവര് പറയണെന്ന് വെച്ചാ മുന്നത്തെ ജന്മങ്ങളിലൊക്കെ അവര് പറയും പ്രഭുജി. ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞു